ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഉമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ ശ്രീചൈതന്യമനുമുഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമധാരിണേ നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്നുള്ളതാണ്. അപ്പൊ ഇന്നലെ നമ്മൾ എന്തിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്? നമ്മളുടെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണ്, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അതൊക്കെയാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് അല്ലെ. അപ്പൊ അതിലെന്താ പറഞ്ഞത്? നമ്മളുടെ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. 2 തരത്തിലുള്ള ക്ഷേത്രജ്ഞന്മാരുണ്ട്. അതാണ് നമ്മുടെ ജീവാത്മാവും പരമാത്മാവും. പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാൻ ആണ് അല്ലെ. അപ്പൊ അതിൽ നമ്മൾക്ക് എന്താ പറഞ്ഞു തന്നത്? ഇപ്പൊ നമ്മുടെ ശരീരത്തിനെ കുറിച്ചും ശരീരത്തിന്റെ ഉള്ളിലുള്ള ആ ക്ഷേത്രജ്ഞനായിട്ടുള്ള പരമാത്മാവിനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും നമ്മൾക്ക് പറഞ്ഞു തന്നു. ഇനി നമ്മൾ പറഞ്ഞു ആ ശരീരത്തെ എന്ത് പ്രവർത്തികളൊക്കെ ചെയ്യുന്നുവോ ആ കർമ്മം, അതാണ് കർമ്മം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഈ ശരീരമാണ് കർമ്മത്തിന്റെ ക്ഷേത്രം എന്ന് പറയുന്നത്. ശരീരം ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്തെന്ന് പറയുന്നത്? നമ്മളുടെ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ഇതില് നമ്മൾക്ക് എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ആ ശരീരം, നമ്മളുടെ ശരീരം ഏതൊക്കെ പ്രകൃതി ഗുണങ്ങളെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നമ്മൾക്ക് പറയുന്നത്. അതാണ് നമ്മളുടെ ഈ ഭൗതിക ശരീരവും ഭഗവാന്റെ ശരീരവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് അതീന്ദ്രിയ ശരീരമാണ്. അതിന് പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീനം ഇല്ല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ ഈ പ്രകൃതി ഗുണങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്, ബഹിരംഗ ശക്തിയാണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇനി ആ 3 പ്രകൃതി ഗുണങ്ങളെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിൽ നിന്ന് മേലെ പോയി നമ്മൾക്ക് ഭഗവാനെ എങ്ങനെ സമീപിക്കാം എന്നുള്ളതൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ത്രിഗുണങ്ങൾ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പക്ഷെ നമ്മൾക്ക് ഭഗവാൻ തരുന്ന ഉപദേശം എന്താണെന്നുണ്ടെങ്കിൽ, ഈ ത്രിഗുണത്തിനേക്കാളും മേലെ പോയിട്ട് വിശുദ്ധ സത്വഗുണം എന്നുള്ള ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. അതിന് എന്തൊക്കെ ചെയ്യണം?
അപ്പൊ നമ്മൾ എങ്ങനെയൊക്കെ ഇതിൽ ഈ ഭൗതിക പ്രകൃതിയിൽ പെട്ടുകിടക്കുന്നു എന്നുള്ളതാണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. ആദ്യത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച പരം ഭൂയാ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്ന് അറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഇപ്പൊ ഈ ഒരു പിക്ചർ നോക്കിക്കോളൂ കേട്ടോ. ഇപ്പൊ എന്താ ഈ ഇതിൽ പറഞ്ഞിട്ടുള്ളത് എന്താന്ന് എന്നുണ്ടെങ്കിൽ, ഋഷിമാരെല്ലാം ഈ 3 ഗുണങ്ങളുടെ മേലെ പോയിട്ടുള്ളതാണ്, അതീതന്മാരാണ്. അവരെങ്ങനെയാണ് ആ ജ്ഞാനം നേടിയത് അത് പറഞ്ഞു തരാമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇപ്പൊ ഈ ഒരു പിക്ചർ കണ്ടു, ഇവിടെ ദക്ഷനെയാണ് കാണിക്കുന്നത്. ദക്ഷന് വന്നു കഴിഞ്ഞിട്ട് 10,000 മക്കളുണ്ടായി, ആൺമക്കള്. അപ്പൊ ഈ 10,000 മക്കളും എന്താണ്, കുടുംബസ്ഥരാവണം. അപ്പോ ഭഗവാന്റെ ഒരു ബ്രഹ്മാവിന്റെ ഉദ്ദേശം എന്താണ്? സൃഷ്ടിയുടെ എന്തിനാണ് ബ്രഹ്മാവിനെ ഭഗവാൻ സൃഷ്ടിച്ചത്? സൃഷ്ടികർമ്മങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അല്ലെ? ഈ ലോകത്തുള്ള ജീവസത്തകളെ മുഴുവൻ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചത്. ബ്രഹ്മാവിന്റെ സൃഷ്ടിയായിട്ട് വന്നതാണ് ദക്ഷൻ. അപ്പൊ ഈ ദക്ഷന്റെ മക്കൾ ഉണ്ടാവുമ്പോ എന്താണ് ഉദ്ദേശം? വീണ്ടും ഒരു ജനറേഷൻ ഉണ്ടാവണം, അടുത്തടുത്ത ജനറേഷൻ ഉണ്ടാവണം എന്നുള്ളതായിരുന്നു. അങ്ങനെ 10,000 ആൺമക്കൾക്ക് ജന്മം നൽകി ദക്ഷൻ. പക്ഷെ നാരദർ എന്താ ചെയ്തത്? നാരദർ വന്നിട്ട് ധർമ്മോപദേശം കൊടുത്തു, ജ്ഞാനോപദേശം കൊടുത്തു അവർക്ക്. അപ്പൊ അവരെല്ലാവരും എന്തായി? ജ്ഞാനികളായിട്ട് മാറി. അവരെല്ലാം സന്യാസിമാരായിട്ട് മാറി, ബ്രഹ്മചാരികളായിട്ട് മാറി. വീണ്ടും 10,000 പുത്രന്മാർ ജനിച്ചു ദക്ഷന്. അവരെയും നാരദർ വന്നു കഴിഞ്ഞിട്ട് ബ്രഹ്മോപദേശം ചെയ്തിട്ട്, ധർമ്മോപദേശം ചെയ്തിട്ട് ജ്ഞാനികളാക്കി മാറ്റി. അവരെയെല്ലാം സന്യാസി എന്നുള്ളത് ആ പരമഹംസ സ്റ്റേജിലേക്ക് മാറ്റി. അപ്പോ ദക്ഷന് ഒരുപാട് ദേഷ്യം വരും. എന്നിട്ടാണ് നാരദരെ ശപിച്ചത് എന്നാ പറയുന്നത്. ഒരു സ്ഥലത്ത് സ്ഥിരമായി നിൽക്കാൻ സാധിക്കില്ല, എല്ലായിടത്തും ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കും, ഒരു സ്ഥിരമായിട്ടുള്ള ഒരു വാസസ്ഥാനം ഉണ്ടാവില്ല എന്നുള്ള ശാപം കൊടുക്കും. അപ്പൊ അതുകൊണ്ടാണ് നാരദരെ നമ്മൾ ഒരു സ്ഥലത്ത് കാണില്ല അല്ലെ. പക്ഷെ നാരദർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് ചെയ്തത്, ആ ഒരു വരം കിട്ടിയപ്പോ. എന്താ കാരണം? ഏത് ലോകങ്ങളിലേക്ക് വേണമെങ്കിൽ പോവാം എന്നുള്ള ഇതും കൂടി ഉണ്ട് അതില്. അപ്പൊ ഏത് ലോകങ്ങളിൽ വേണമെങ്കിൽ പോയി എന്താണ് ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ആരെയൊക്കെയോ, എത്രയോ ആൾക്കാരെയാണ് അല്ലെ നാരദർ വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ ദാസന്മാരാക്കി മാറ്റിയത്. ധ്രുവനെയും അതുപോലെ തന്നെ പ്രഹ്ലാദനെയൊക്കെ നമ്മൾക്ക് അറിയാം അല്ലെ. അപ്പോ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ ജ്ഞാനികൾ എന്ന് പറയുന്നത് ഈ 3 ഗുണങ്ങൾക്കും അതീതരായിരിക്കും. ഇനി അവര് എങ്ങനെയാ, എന്ത് ജ്ഞാനമാണ് അവർ നേടിയത്, അത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ അധ്യായം ഇനി പറയാൻ പോകുന്നത്. ഇത് ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഹ സർഗേ ബീനോപചായന്തേ പ്രളയേന വ്യതിന്തിച്ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാര്, അതായത് ഈ 3 പ്രകൃതി ഗുണങ്ങളെയും താണ്ടി വിശുദ്ധ തത്വം എന്നുള്ള ആ ലെവലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വന്നിട്ട് പിന്നെ ജന്മ മൃത്യു ജരാവ്യാധി ഇല്ല, പിന്നെ ജന്മം എടുക്കണ്ട. ഇതിൽ എന്താ പറഞ്ഞിട്ടുള്ളത് നോക്കൂ. ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയില്ല. എപ്പോഴാണ് സൃഷ്ടി നടക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. കാരണോദകസായി വിഷ്ണു ഉച്ഛസിക്കുമ്പോ അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവും. അത് കഴിഞ്ഞ് അദ്ദേഹം പ്രകൃതിയെ വീക്ഷിക്കും. അപ്പോഴാണ് ഗർഭോദകസായി വിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടായി. ആ ബ്രഹ്മാവിൽ നിന്നാണ് സൃഷ്ടികൾ നടക്കുന്നത് അല്ലെ. അപ്പൊ ബ്രഹ്മാവിന്റെ ദിവസം, അതായത് പകൽ സമയത്താണ് സൃഷ്ടി നടക്കുന്നത്. അപ്പൊ ആ സമയത്ത്, സൃഷ്ടി നടക്കുന്ന സമയത്ത് നമ്മൾ ജനിക്കില്ല. അപ്പൊ ശരിക്കും എന്താ സംഭവിക്കണേന്നുണ്ടെങ്കിൽ, ഈ പ്രളയകാലത്ത്, പ്രളയം എന്ന് പറയുന്നതാണ് നാശം എന്ന് പറയുന്നത്. അപ്പൊ ലോകം അവസാനിക്കുമ്പോ ഒരു വലിയ പ്രളയം ഉണ്ടാവും, അത് എല്ലാവരും അതിൽ മുഴുകിപ്പോവും എന്നുള്ളതാണ്. അപ്പൊ ആ പ്രളയകാലത്ത് എന്താ സംഭവിക്കുന്നത്? ഈ ജീവസത്തകളെല്ലാം, ഈ ഭൂലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലേക്ക് ലയിച്ചു പോവുകയാണ്. ഒരു ഉറക്ക നിദ്ര സ്റ്റേജിലേക്ക് പോകും. അത് കഴിഞ്ഞ് വീണ്ടും സൃഷ്ടി വരുമ്പോ ആ സമയത്ത് വീണ്ടും അവര് ഏതേത്
കർമ്മങ്ങളാണോ അവർ ചെയ്തത്, ആ കർമ്മങ്ങൾക്ക് അനുസരിച്ചുള്ള ശരീരം സ്വീകരിച്ച് വീണ്ടും ജനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, സൃഷ്ടികാലത്ത് ജനിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം നീങ്ങി നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകും. നമ്മൾ വീണ്ടും ജനിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ ഭഗവാന്റെ ധാമത്തിലാണ് എന്നാണ്. കാരണം ഭഗവാന്റെ ധാമമല്ലാതെ വൈകുണ്ഠ ലോകങ്ങളും ഗോലോക വൃന്ദാവനും അല്ലാതെ വേറെ ഏത് ഭാഗവും പ്രളയത്തില് നശിക്കാത്തതില്ല. ബാക്കി എല്ലാം പ്രളയത്തിൽ നശിക്കും. ആത്മീയ ലോകമല്ലാതെ മറ്റേതെല്ലാം പ്രളയത്തിൽ നശിക്കും. ഈ ബ്രഹ്മലോകം തൊട്ട് ബാക്കി താഴെയുള്ളത് മുഴുവൻ ഈ പ്രളയത്തിൽ നശിക്കും. അപ്പോ നമ്മൾക്ക് ജനനം ഇല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ, നമ്മൾ ആത്മീയ ലോകത്തെത്തി, ഭഗവാന്റെ അടുത്തെത്തി എന്നാണ് അതിന്റെ അർത്ഥം. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയാഹ താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജപ്രദപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജ പ്രദാതാവായ പിതാവും ഞാൻ തന്നെയെന്ന് അറിയണം. ഇവിടെ എന്താ പറയുന്നത്, ഈ ഭൗതിക പ്രകൃതിയില് ഈ ജീവികൾക്കൊക്കെ ജന്മം നൽകിയത്, അതിന്റെ ഉറവിടം ഞാനാണ്. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ, പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം അജം വിഭും. നമ്മൾ ഇതിനു മുമ്പ് പഠിച്ച ശ്ലോകമാണ്. അപ്പോ ഈ അതിലെന്താ പറയുന്നത്, ഞാനാണ് എല്ലാത്തിന്റെയും ഉറവിടം, എന്നിൽ നിന്നാണ് എല്ലാവരും ജനിച്ചിട്ടുള്ളത്. ബ്രഹ്മാവിന് ഒരു രണ്ടാം സൃഷ്ടി കൊടുക്കാനുള്ള ഒരു അനുവാദം ഭഗവാൻ കൊടുത്തിട്ടാണ് സൃഷ്ടി കൊടുക്കുന്നത് അല്ലെ. പക്ഷേ യഥാർത്ഥ സൃഷ്ടി നടത്തുന്നത് ആരാണ്, ഭഗവാനാണ് നടത്തുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുക്കാൻ അവസരം, അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഭൗതിക പ്രകൃതിയിൽ ജന്മം എടുക്കേണ്ടി വന്നത്, നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായില്ലേ. നമ്മൾക്ക് എന്താണ് ഭഗവാനെ കുറിച്ചുള്ള ആ ഒരു ഇത്, ഭഗവാനാണ് എല്ലാം, ഭഗവാന്റെ സേവകനാണ് എന്നുള്ളത് കുറച്ചു നാളത്തേക്ക് നമ്മൾ മറന്നുപോയി. നമ്മളാണ് എല്ലാം, എനിക്കും സ്വാതന്ത്ര്യം വേണം, എനിക്കും ആസ്വദിക്കണം എന്നുള്ള ഒരു മനോഭാവം നമ്മൾക്കുള്ള വന്നത് കൊണ്ടാണ് നമ്മൾക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ വരേണ്ടി വന്നത്. അപ്പോ അത് മാറി, അത് ഈ ഭൗതിക പ്രകൃതിയിൽ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ എന്താവുന്നത്, പ്രകൃതി ഗുണങ്ങൾക്ക് അധീനന്മാരാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാം നമ്മൾ മറക്കുകയാണ്. അപ്പോ നമ്മളുടെ കർമ്മങ്ങളും നമ്മളുടെ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചുള്ള നമ്മുടെ ശരീരത്തിനനുസരിച്ച് വരും. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ജീവിവർഗങ്ങളായിട്ട് നമ്മൾക്ക് ജന്മം എടുക്കേണ്ടി വരും. പക്ഷെ ആ ജന്മം നടത്തി തരുന്നത് ആരാണ്, ഭഗവാനാണ്. അപ്പൊ ഏത് ജീവിയുടെ ശരീരത്തിലാണ് നമ്മൾ ജനിക്കേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള അധികാരം നമുക്കില്ല, അത് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ എന്താ പിന്നെ അടുത്ത സെന്റൻസ് എന്താ, ബീജപ്രദാതാവായ പിതാവ്. അപ്പൊ എന്താണ്, നമ്മൾ ജനിക്കാനുള്ള കാരണം, ഉറവിടം, അതിന്റെ സീഡ്, ഒരു വിത്തില്ലാണ്ട് മുള വരില്ല അല്ലെ. അപ്പൊ അത് തരുന്നത് ഭഗവാനാണ്. അപ്പൊ നമ്മളുടെ പ്രപിതാമഹനാണ് ഭഗവാൻ. അപ്പൊ എല്ലാവരുടെയും പിതാവ് ആരാണ്, ഭഗവാനാണ്. അവിടെ ബ്രഹ്മാവിനെയാണ് കാണിച്ചത്. നോക്കൂ, ബ്രഹ്മാവ് എങ്ങനെയാണ് സൃഷ്ടി നടത്തിയെന്ന് അറിയാമോ? ഗർഭോദകസായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ഈ താമര വരുന്നത്. ഈ താമരയിലാണ് ബ്രഹ്മാവിന്റെ സൃഷ്ടി. അപ്പൊ ബ്രഹ്മാവ് അതിനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോ ഒന്നും കാണാൻ പറ്റുണ്ടായില്ല ബ്രഹ്മാവിന്, വെറും ഇരുട്ട് മാത്രമാണ് കാണുണ്ടായിരുന്നത്. അപ്പൊ ആ താമരത്തണ്ടിന്റെ ഉള്ളിൽ കൂടി 14 ലോകങ്ങൾ താമരത്തണ്ടിൽ ഉണ്ടെന്ന് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു അല്ലെ. അതിൽ നടുവിലുള്ളതാണ് ഭൂവർലോകം, അതിന് താഴെയുള്ളത് പാതാള ലോകങ്ങളും മേലെയുള്ളതൊക്കെ സ്വർഗലോകങ്ങളുമാണ്. സ്വർഗലോകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതൃലോകം, അതെല്ലാം വരും, ഹയർ പ്ലാനറ്റ്സ് വരുന്നത്. അപ്പം ഈ ബ്രഹ്മലോകം വരെയുള്ളത് പക്ഷെ ഭൗതിക ലോകത്തിലുള്ള ലോകങ്ങളാണ്. അതിന് മേലെയുള്ളതാണ് വൈകുണ്ഠം എന്ന് പറയുന്നതാണ് നമ്മൾ സ്വർഗം എന്ന് സാധാരണ പറയുന്നത്. അതിന് മേലെയുള്ളതാണ് ഗോലോക വൃന്ദാവൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ബ്രഹ്മാവ് ജനിച്ചതിന് ശേഷം കുറേ സമയം എന്താണ് ആരെയും കാണാറില്ല, ഞാൻ തനിച്ചേ ഉള്ളൂ എന്നുള്ള ആ ഒരു ബോധത്തോട് കൂടിയിട്ട് ഇങ്ങനെ മേലേക്കും താഴേക്കൊക്കെ ഇങ്ങനെ ചുറ്റി നോക്കിയിട്ടും ഒന്നും കാണില്ല, ഇരുട്ട് മാത്രമാണ് കാണുക. അവസാനം ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കും, തപ എന്നുള്ള ശബ്ദം കേൾക്കും. അപ്പൊ ഭഗവാൻ ഈ തപ എന്നുള്ള ശബ്ദത്തിൽ കൂടി ബ്രഹ്മാവിന് ഇത് നൽകാണ്, ഒരു ആഹ്വാനം നൽകാണ് ചെയ്തത്, എന്തെന്ന്, തപസ് ചെയ്യൂ എന്നുള്ളത്. എന്നിട്ട് അനേക കാലം തപസ് ചെയ്തതിനു ശേഷമാണ് ഈ സൃഷ്ടിയുടെ രഹസ്യം ഭഗവാൻ ബ്രഹ്മാവിന് പകർന്നു കൊടുത്തിട്ട് ഈ സൃഷ്ടി നടത്താൻ തുടങ്ങുന്നത്. അപ്പൊ ഇവിടെ ആ ബ്രഹ്മാവിന്റെ സൃഷ്ടിയുടെ ആ ഒരു ഇതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്, പിക്ചറിൽ കാണിച്ചിട്ടുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവ് എന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു.
ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവ്. ഇതാണ് നമ്മൾ മുമ്പ് പറഞ്ഞത് അല്ലേ? എല്ലാം ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. ഇനി ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. ഇവിടെ എന്താ പറയണെന്ന് നോക്കൂ. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗം, അങ്ങനെയുള്ള ജീവസത്തകൾ. ഇപ്പൊ നമ്മളുടെ ഉള്ളിൽ ആത്മീയമായിട്ടുള്ളത് എന്താണ്? പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് അല്ലെ? നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഭൗതികമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവസത്ത എന്ന് പറയുന്നത് ശരിക്കും ഭൗതികമല്ല, അത് ആത്മീയം തന്നെയാണ്, ഭഗവാന്റെ ഒരു അംശമാണ്. ഭൗതികമായിട്ടുള്ളത് നമ്മുടെ ശരീരമാണ്, അതാണ് നശിച്ചു പോകുന്നത്. ഭൗതികമായിട്ടുള്ളതെല്ലാം നമ്മുടെ ദേഹം എന്ന് പറയുന്നത് എല്ലാം നശിച്ചു പോകുന്നതാണ്, അത് ശാശ്വതമല്ല. അപ്പൊ നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ശാശ്വതമല്ല, അതുപോലെ നമ്മളുടെ കർമ്മങ്ങൾ എന്ന് പറയുന്നത് ശാശ്വതമല്ല. പക്ഷെ നമ്മുടെ ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്നത് ശാശ്വതമാണ്. അങ്ങനെയുള്ള ജീവസത്തകൾ ഇപ്പൊ എവിടെയൊക്കെ, ഇപ്പൊ നമ്മൾക്ക് തോന്നും ഇപ്പൊ നമ്മൾ ചന്ദ്രനിൽ പോയി എന്നൊക്കെ പറഞ്ഞ് റിസർച്ച് ചെയ്യുന്നുണ്ട് അല്ലെ? അവിടെ ആരും ഇല്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിച്ചത്. പക്ഷെ അത് സത്യമല്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മളുടെ ഈ ഭൂമിയിൽ തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കാത്ത എത്രയോ ജീവിവർഗങ്ങൾ ഉണ്ട് അല്ലെ? ഈ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഇങ്ങനെ അമീബയുണ്ട്, വൈറസ് ഉണ്ട്, ബാക്ടീരിയ ഉണ്ട് എന്നൊക്കെ പല പേരുകളിൽ നമ്മൾ ഈ എന്താ പറയാ മൈന്യൂട്ട് ആയിട്ടുള്ള അത്രയും ചെറുതായിട്ടുള്ള ജീവികളെ കുറിച്ച് അറിയുന്നത്. അതുവരെയ്ക്കും നമ്മൾക്ക് അറിയോ ഇങ്ങനെ ജീവികൾ ഉണ്ടെന്ന്? അറിയില്ല അല്ലെ? അപ്പൊ നമ്മളുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ വിചാരിക്കുന്നത്? അങ്ങനെ ഒരു വസ്തു ഇല്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ നമ്മളുടെ കണ്ണുകൾക്ക് കാണുന്നില്ല, ഗോചരമല്ല എന്നുള്ളത് കൊണ്ട് അവിടെ ജീവികളില്ല എന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല എന്ന് നമ്മൾക്ക് ഇപ്പൊ തന്നെ അറിയാമല്ലേ? അപ്പൊ ഈ അമീബ ഉണ്ട്, ബാക്ടീരിയ ഉണ്ട്, വൈറസ് ഉണ്ട്, നമ്മുടെ ചുറ്റും അനേകായിരം നമ്മുടെ കണ്ണിന് കാണാൻ സാധിക്കാത്ത അത്രയ്ക്ക് ചെറിയ ജീവികൾ ഉണ്ടെന്ന് നമ്മൾക്ക് അറിയാം. അതുപോലെ തന്നെ ചന്ദ്രലോകത്തായാലും സൂര്യലോകത്തായാലും ഈവൻ തീയിന്റെ ഉള്ളിൽ പോലും ജീവിവർഗങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് നമ്മൾക്ക് കാണാത്തത്? നമ്മളുടെ കണ്ണുകൾക്ക് അതിനുള്ള ശക്തിയില്ല. നമ്മുടെ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുന്ന ഭൂമിയുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു ശരീരമാണ് ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ളത്. ചന്ദ്രനിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ഒരു രൂപമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അത് നമ്മളുടെ കണ്ണിന് ഗോചരമാവണമെന്നില്ല. അതുപോലെ അഗ്നിയിൽ അത്രയും ചൂടിൽ ജീവിക്കാൻ പറ്റുന്ന ജീവികളാവും ഉണ്ടാവുക. അത് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കില്ല, മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതാണ് നമ്മളുടെ കണ്ണുകൾ കൊണ്ടോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സിലാക്കാൻ സാധിക്കാത്ത അത്രയും അതീന്ദ്രിയമാണ് ഭഗവാന്റെ സൃഷ്ടികൾ. അപ്പൊ എല്ലായിടത്തും, എവിടെയുണ്ട്? ബ്രഹ്മലോകത്തും എല്ലായിടത്തും, ഭൂമിയിലും വെള്ളത്തിലും അഗ്നിയിലും എല്ലായിടത്തും ജീവസത്തുകൾ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഇതാണ് കാണിച്ചത് കണ്ടു, വെള്ളത്തിലൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ പല തരം 84 ലക്ഷം ജീവിവർഗങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. അതിൽ മനുഷ്യവർഗം എന്ന് പറയുന്നത് തന്നെ 4 ലക്ഷം തരത്തിലുണ്ട്. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവാഹ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി: സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പ് കുറെ ചാപ്റ്ററിൽ നമ്മൾ പലതവണ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് എന്താണ്? 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞു അല്ലെ, 24 മൂലകങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലെ, അതിലെ പഞ്ചഭൂതങ്ങളാണ് നമ്മുടെ ശരീരം. പക്ഷെ 24 മൂലകങ്ങളുടെ ഒരു സംയുക്ത രൂപമാണ് നമ്മളുടെ ഈ മൊത്തം ശരീരത്തിന്റെ എല്ലാ കാര്യങ്ങളും കൂടി ചേർത്തെടുത്തു കഴിഞ്ഞാൽ. അപ്പൊ ആ 24 മൂലകങ്ങൾക്ക് ഒപ്പം 3 പ്രകൃതി ഗുണങ്ങൾ ചേരുകയാണ് ചെയ്യുന്നത് നമ്മൾ ജന്മം എടുക്കുമ്പോൾ. അപ്പോഴാണ് ഒരു സൃഷ്ടി പൂർണ്ണമാകുന്നത്. അപ്പൊ ഭൗതിക ലോകത്ത് വരുമ്പോൾ സത്വം, രജസ്, തമസ്, അങ്ങനെ 3 ഗുണങ്ങളും കൂടി ചേർന്നിട്ടാണ് നമ്മളുടെ സ്വഭാവം രൂപീകരിക്കുന്നത്. അപ്പൊ അതിൽ വന്നിട്ട് ചില സമയത്ത് നമ്മൾക്ക് സത്വഗുണം കൂടുതലായിട്ടുണ്ടാവും, രജസ് കൂടുതലായിട്ടുണ്ടാവും, തമസ് കൂടുതലായിട്ടുണ്ടാവും. അപ്പൊ ശാശ്വതനായിട്ടുള്ള ജീവാത്മാവിന് പ്രകൃതിയുടെ സംയോഗം ഉണ്ടാവുമ്പോൾ അത് എന്താവുന്നു? നമ്മൾ ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിലാണ് ഈ പ്രകൃതി ഗുണങ്ങൾ നമ്മൾ ചേരുമ്പോഴാണ് നമ്മൾ ഭഗവാനെ മറക്കുന്നത്. നമ്മളുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോ ഒക്കെ നമ്മൾക്ക് ഭഗവാനെ ഓർമ്മയുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഒക്കെ ഇങ്ങനെ കുട്ടി പ്രാർത്ഥിച്ചു. അപ്പൊ എന്ന് പറയുന്നത് അത് ഏറ്റവും ഭയാനകമായ ഒരു അവസ്ഥയാണ് അമ്മയുടെ ഗർഭപാത്രം എന്നാണ് പറയുന്നത്. കാരണം എരിവും പുളിയും നമ്മൾക്ക് അറിയാലേ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ എങ്ങനത്തെയാണെന്നുള്ളത്. അതിന്റെയൊക്കെ ഉള്ളിലാണ്, അതിന്റെ ഇടയിലാണ് ഈ കുട്ടി കിടക്കുന്നത്. അപ്പോ എന്താ പറയുന്നത്,
ആ സമയത്ത് നമ്മളുടെ പൂർവ്വജന്മങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത തെറ്റുകളെല്ലാം ആ ഗർഭസ്ഥ ശിശുവിന് ഓർമ്മയുണ്ടാവും ഇത്രേ. അപ്പൊ ആ ഗർഭസ്ഥ ശിശു ഭഗവാനെ വിളിച്ച് കരയും എന്നാണ് പറയുന്നത്. പ്രാർത്ഥിക്കും ഇത്രേ, എന്നെ രക്ഷിക്കണം, ഞാൻ ഇത്തവണ ഞാൻ ജനിച്ചു കഴിഞ്ഞാല് അങ്ങയെ മാത്രം പ്രാർത്ഥിച്ചാണ് ഞാൻ ജീവിക്കുള്ളൂ എന്ന്. ആ ഒരു പ്രാർത്ഥന മാത്രമാണ് ജനിക്കുന്നത് വരെ ആ കുട്ടിയുടെ എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് പക്ഷെ ജനിച്ചു കഴിയുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഈ 3 പ്രകൃതി ഗുണങ്ങൾ ചേരും. ആ 3 പ്രകൃതി ഗുണങ്ങൾ ചേരുമ്പോൾ ഈ എന്താണ്, ഈ കഴിഞ്ഞ ജന്മത്തിലെ ഓർമ്മകളൊക്കെ നശിക്കും, ഭഗവാനെ മറന്നു പോകും, വീണ്ടും നമ്മൾ ഭൗതിക ആകർഷണങ്ങളിൽ പെടും. ഇതാണ് ഞാനാണ് എല്ലാം, ഇത് എന്റെ ലൈഫാണ്, ഞാൻ ചെയ്യുന്നത് ശരി, ഞാൻ ചെയ്യുന്നത് തെറ്റ്, അങ്ങനത്തെ ഒരു ബോധത്തിലേക്ക് നമ്മൾ മാറും. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഗേന ബാധ്നാതി ജ്ഞാനസംഗേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ ഇവിടെ എന്താ, ഇത് സത്വഗുണം. ഇനി നമ്മൾ ഓരോരോ ഗുണങ്ങളുടെ സവിശേഷതകൾ പറയുകയാണ്. സത്വഗുണത്തിലുള്ള ആൾക്കാരെ എങ്ങനെ പെരുമാറും? അപ്പൊ എന്താ പറയുന്നത്? മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനമാണ്. അപ്പൊ അവിടെ തെറ്റുകൾ ചെയ്യാനുള്ള ആ ടെൻഡൻസി കുറവായിരിക്കും. നമ്മൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യണം, ഭഗവാനെ പ്രാർത്ഥിക്കണം, ഭഗവത്ഗീത വായിക്കണം, അല്ലെങ്കിൽ ഭാഗവതം പഠിക്കണം, പൂജ ചെയ്യണം, ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാവുക സത്വഗുണത്തിലുള്ള ആൾക്കാർക്കാണ്. ആ ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ വരുന്നത് ഇപ്പോൾ സത്വഗുണത്തിലാണ്. അപ്പൊ ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരെന്താണ്? സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ സത്വഗുണത്തിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞൂലേ, നമ്മുടെ കർമ്മഫലങ്ങൾ കൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനത്തെ ജന്മമൊക്കെ കിട്ടണേന്ന്. അപ്പോ കഴിഞ്ഞ ജന്മങ്ങളിലെ നമ്മളുടെ പുണ്യകർമ്മങ്ങൾക്ക് അനുസരിച്ച് നമ്മൾക്ക് ആണ് ഈ സത്വഗുണം കൂടി നിൽക്കുന്നത് ആൾക്കാരില്. നമ്മൾ കഴിഞ്ഞ ജന്മത്തില് വളരെ ചീത്ത കാര്യങ്ങളാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ തമോ ഗുണത്തിലേക്ക് പോകും. അതല്ല ഇതിന്റെ ഇടയിൽ ഉള്ളതാണെന്നുണ്ടെങ്കിൽ രജോ ഗുണത്തിൽ പോകും. അപ്പൊ സത്വഗുണത്തിലുള്ള ആൾക്കാരുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ അവർ പൊതുവെ നല്ല കുടുംബത്തിൽ ജനിക്കും. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കാം, നല്ല സുഖ സൗകര്യമുള്ള ഇതിൽ ജനിക്കാം. അങ്ങനെ ജനിച്ചു കഴിയുമ്പോൾ പക്ഷെ ഇതിന്റെ ദോഷം എന്താണ് പറയണെന്നുണ്ടെങ്കിൽ, ഈ സത്വഗുണം ഉള്ള ആൾക്കാർക്ക് ഇത്രയും നല്ലൊരു ഫാമിലി എന്തിനാ കൊടുക്കുന്നത്? നമ്മൾക്ക് നമ്മളുടെ ശരീരം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം അല്ലെ. നമ്മളൊരു പൈസ ഇല്ലാത്ത കുടുംബത്തിലാണ് ജനിച്ചേ നിൽക്കൂ, അപ്പൊ നമ്മൾ പൈസ സമ്പാദിക്കണം നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെ. ഒരു ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങാനൊക്കെ നമ്മൾ എന്താണ്, ഒരു വസ്ത്രത്തിന് വേണ്ടിയിട്ട് എല്ലാം നന്നായിട്ട് ജോലി ചെയ്യണം. അങ്ങനെ ഒഴിച്ചൊഴിച്ച് ഇരിക്കേണ്ടി വരും. പക്ഷേ ഈ നല്ല ഒരു സമ്പന്ന കുടുംബത്തിലാണ് ജനിച്ചതെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി അവിടെ ഓൾറെഡി പൂർവിക സ്വത്ത് ഉണ്ടാവും. ആ സ്വത്ത് കൊണ്ടേ അവർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാവും. പക്ഷെ ഇത് എന്തിനാണ് ഭഗവാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആവാനാണ്. നമ്മൾക്ക് സമയം കൂടുതൽ കിട്ടും അല്ലെ. ഇപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിക്കേണ്ട, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പൈസ വെച്ചിട്ട് നമ്മൾക്ക് ജീവിക്കാനുള്ള വക കണ്ടെത്താനായിട്ട് സാധിക്കും, നമ്മുടെ കാര്യങ്ങൾ നടത്താനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾക്ക് കൂടുതൽ നേരം ഭഗവാനെ ധ്യാനിക്കാൻ പറ്റും, ഭഗവാന്റെ പൂജകൾ ചെയ്യാൻ പറ്റും, ഭഗവാന് വിധമായിട്ടുള്ള പ്രസാദങ്ങൾ സമർപ്പിക്കാൻ സാധിക്കും. ഇതൊക്കെ ചെയ്യാൻ സാധിക്കില്ലേ? അതിനു വേണ്ടിയിട്ടാണ് നമ്മൾക്ക് തരുന്നത്. പക്ഷെ എന്താ ഉണ്ടാവുക? നമ്മൾക്ക് സമ്പത്ത് കൂടുതൽ വരുമ്പോ ആ സത്വഗുണം, ഇപ്പൊ അവരൊക്കെ വലിയ വലിയ ആൾക്കാരായിരിക്കും, നല്ല വിവരമുള്ള ആൾക്കാരായിരിക്കും, ഇപ്പൊ നല്ല പ്രൊഫസർമാരോ അങ്ങനത്തെ ആത്മീയ ഗുരുക്കളോ അങ്ങനത്തെ ആൾക്കാരും ആവാം. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് എന്താ ഉണ്ടാവുക എന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ തോന്നും, ഞാൻ കുറച്ച് നല്ല ലെവലിലാണ് ജീവിക്കുന്നത്, എനിക്ക് നല്ല വിവരമുണ്ട്. അങ്ങനത്തെ ബോധം വരുമ്പോ എന്താ ഉണ്ടാവുക? ഈ ആത്മീയ ലോകത്തിലേക്ക് പോകണം, ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം എന്നുള്ള ഇത് ഇല്ലാണ്ടാവും. നമ്മൾ സുഖമായിട്ട് നമ്മൾ ബാക്കിയുള്ളവർക്ക് ദ്രോഹമൊന്നും ചെയ്യില്ല, നല്ല ജീവിതം നയിക്കും. പക്ഷേ എന്തുണ്ടാവും? അതും നമ്മൾക്കൊരു ബന്ധനാണ് ഇവിടെ. ആ ബന്ധനം കൊണ്ട് വീണ്ടും നമ്മൾ ഇവിടേക്ക് എന്താ വരേണ്ടി വരും? ഭഗവാനെ കുറിച്ച് പ്രാർത്ഥിച്ച് ഭഗവാനിൽ എത്തണം എന്നുള്ളതിന് വേണ്ടി പരിശ്രമിച്ചാൽ മാത്രമാണ് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. നമ്മൾ സുഖമായി ഇരുന്നത് കൊണ്ടോ തെറ്റ് ചെയ്യാതിരുന്നത് കൊണ്ടോ മാത്രം ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ അവര് വീണ്ടും വീണ്ടും ഈ എന്താ പറയാ, ഈ ലോകത്ത് തന്നെ വരും, വീണ്ടും നല്ല കുടുംബത്തിൽ ജനിക്കുമായിരിക്കും. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ചാൻസ് കുറയും അവരുടെ. ഇതാണ് സത്വഗുണത്തിൽ മുഴുകിയാലുള്ളത്. അപ്പൊ ഈ സത്വഗുണം നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് എന്തിനു വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കണം? ഭഗവാന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട്, ഭഗവത് നാമങ്ങൾ ചെയ്യാനായിട്ട്. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത്രയും സുഖ സൗകര്യങ്ങൾ തന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താവും? വീണ്ടും അവരും ഇവിടെ ബദ്ധരായിട്ട് ഈ ഭൗതിക ലോകത്തിൽ ഇരിക്കും. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗ സമുദ്ഭവം
തന്നിബധ്നാതി കൗന്ദേയ കർമ്മസംഖ്യേന ദേഹിനം. ഇവിടെ എന്താ പറയുന്നത്? അല്ലയോ കുന്തിനന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്ന് ഉളവാകുന്നത് അത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ ഇവിടെ എന്താണ്? ഇവിടെ രജോ ഗുണാണ് പറയുന്നത്. സാധാരണ നമ്മളിൽ അധികവും കാണുന്നത് രജോ ഗുണാണ്. നമ്മൾക്ക് എന്താണ്, ഒരു വിവാഹം കഴിച്ചു, ഒരു ഭാര്യ ഉണ്ടായി അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടായി, നല്ലൊരു കുടുംബം. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുക, നല്ലൊരു വീട് ഉണ്ടാക്കണം, ആ ഭാര്യയ്ക്ക് വേണ്ടി അത്രയും നല്ല കാര്യങ്ങൾ ചെയ്യണം, അവരെ സന്തോഷമായിട്ട് വെക്കണം. അതിനുവേണ്ടി പകൽ കഴുതിയെ മാറി പണിയെടുക്കാൻ തുടങ്ങും. എന്നാൽ അപ്പുറത്തെ വീട് ഒരു 2 നില മാളികയാണ്, അപ്പൊ എനിക്ക് ഒരു 3 നില മാളികയെങ്കിലും വെച്ചാലാണ് എന്റെ ഭാര്യ സന്തോഷമാവുള്ളൂ. എന്റെ മക്കൾക്ക് അവർക്ക് കിട്ടണേക്കാളും നല്ല കമ്പ്യൂട്ടർ വാങ്ങി കൊടുക്കണം, നല്ല വാഹനങ്ങൾ വാങ്ങി കൊടുക്കണം. അങ്ങനെയാണ് നമ്മുടെ ലൈഫ് പോകുന്നത്. അവർക്ക് മറ്റുള്ളവർക്ക് കൊടുത്തേക്കാളും കൂടുതൽ നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവർ ഏറ്റവും ഉയർന്ന പദവിയിലെത്തണം, 4 പേർ ബഹുമാനിക്കണം. ഇതൊക്കെയായിരിക്കും നമ്മളുടെ ചിന്ത. അതൊക്കെ രജോ ഗുണമാണ്. അപ്പൊ ആ രജോ ഗുണത്തിൽ എന്താണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഇപ്പൊ നമ്മളൊരു സാധനം വാങ്ങാൻ പോകണം, എന്തെങ്കിലും വീട്ടിന് ഒരാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ അവിടെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് അത് വേണം ഇത് വേണം, ആഡംബര വസ്തുക്കള്, കുറെ സാധനങ്ങൾ നമ്മൾ ബാക്കിയുള്ളവരെ കാണിക്കുന്നത് ചിലപ്പോൾ ശരിക്കും അത് യഥാർത്ഥത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കില്ല, ഒരു ഷോ പീസസ് മാത്രമായിരിക്കും. അങ്ങനെ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലേ, ഇപ്പൊ ശരിക്കും ഗ്ലോബലൈസേഷൻ കൂടിയതോടുകൂടി ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാല് നമ്മുടെ വീടിനെ ഒരു പ്രദർശന വസ്തു ആക്കുന്നവർ എത്ര പേരുണ്ട് നമ്മൾക്ക് അറിയാം അല്ലെ, ഓരോരുത്തരും എത്ര എത്ര കാര്യങ്ങളുണ്ട് എന്നും പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ഉണ്ടാവുന്നത്, രജോ ഗുണത്തിൽ മുഴുകാണ്. അപ്പൊ ഈ രജോ ഗുണത്തിൽ ഉണ്ടാവുമ്പോ എന്താ പ്രോബ്ലം ഉണ്ടാവുന്നത്? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, രാത്രി വരെ 24 മണിക്കൂറും ഭൗതിക കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് നമ്മുടെ ലൈഫ് പോകുന്നത്. നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് ആലോചിക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ പോലും സമയം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ഭൗതികതയിൽ മുഴുകി പോവുകയാണ് ചെയ്യുന്നത്. തമസ്ത്വാജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബധ്നാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ നിറയെ പേരിൽ നമ്മൾ കാണുന്നതാണ് അല്ലെ, എന്താണ് ഇപ്പൊ സ്ട്രെസ്. നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കാണ് സ്ട്രെസ് എന്നുള്ളത്. അത് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. എന്താണ് സ്ട്രെസ് എന്ന് പറയുന്നത്? നമ്മളുടെ മനസ്സ് അസ്വസ്ഥമാണ്, അതിനെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം. എന്തെങ്കിലും ദുഃഖമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ വിചാരിച്ച മാതിരിയുള്ള, എനിക്ക് ഇത്തവണ പ്രൊമോഷൻ കിട്ടിയിട്ടില്ല, ഞാൻ വിചാരിച്ച മാതിരി എന്റെ കാര്യങ്ങൾ നടന്നിട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്താവുന്നത്, നമ്മളുടെ ബുദ്ധി നമ്മളെ പ്രവർത്തിക്കാണ്ടായി നമ്മൾക്ക് എന്താ ഒരു അലസത വരും. ഒന്നും ചെയ്യാൻ ചിലപ്പോൾ നമ്മൾക്ക് ചില ദിവസം നമ്മൾ എണീറ്റെടുത്ത് തോന്നും അല്ലെ, ചെയ്യാൻ ഒരു പണി ചെയ്യാൻ എനിക്ക് മൂടില്ല, അത് വിളക്ക് കൊളുത്താൻ തോന്നണമെന്നില്ല, ഒരു എന്താണ് പൂജാറും വൃത്തിയാക്കണം നമ്മൾക്ക് തോന്നണമെന്നില്ല. അതുപോലെ തന്നെ കുക്ക് ചെയ്യണോ, ഏതോ ഒരു രസം വെച്ചാൽ മതി, നമ്മൾ ഇന്ന് അങ്ങനത്തെ അതുകൊണ്ട് അവസാനിപ്പിക്കാം, കുറച്ചു നേരം എനിക്ക് ഉറങ്ങണം. ഇങ്ങനത്തെ ആ ചിന്ത വരുന്നത് നമ്മൾക്ക് ആ ഒരു പ്രവർത്തിക്കാനുള്ള ഒരു ഉത്സാഹക്കുറവ് വരുമ്പോൾ നമ്മൾ തീരുമാനിക്കാം നമ്മളുടെ മനസ്സ് തമോ ഗുണത്തിലേക്കാണ് വരുന്നത് എന്നുള്ളത്. അപ്പൊ എല്ലാ ജീവികളിലും ഇപ്പൊ ഒരാൾ സത്വഗുണത്തില്, ഒരാൾ രജോ ഗുണത്തില്, ഒരാൾ തമോ ഗുണത്തില് എന്നുള്ളതല്ല. ഇത് എല്ലാവരിലും സത്വഗുണവും രജോ ഗുണവും തമോ ഗുണവും ഉണ്ട്. അപ്പൊ അത് ഏതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് അതിന് പ്രയത്നം ആവശ്യമാണ്. അപ്പൊ തമോ ഗുണത്തിന്റെ ഇതെന്താണ് പറയുന്നത്? അലസത, മാക്സിമം നമുക്ക് ഉറങ്ങണം എന്നുള്ളത്, ഒന്നും ചെയ്യാനുള്ള ആ ഒരു താല്പര്യമില്ലായ്മ. എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാതെ എന്തെങ്കിലും റിസൾട്ട് നമ്മൾക്ക് കിട്ടുമോ? ഇല്ല. അല്ലെ, വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും നടക്കുമോ? ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ളത്. ഏറ്റവും ചീത്ത ഗുണം എന്ന് പറയുന്നത് തമോ ഗുണമാണ്. തമോ ഗുണത്തിലേക്ക് എപ്പോഴും നമ്മൾ പോവാതെ നോക്കണം. ഇതാ ഇവിടെ കാണുന്നില്ലേ, നോക്കൂ എങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും ചെലവഴിക്കുന്നത് എന്നുള്ളതാണ്. പല ഗുണങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇതാ കണ്ടില്ലേ, നോൺ വെജ്, മാംസാഹാരം കഴിക്കണം, അത് ഭക്ഷിക്കണം. ഇതിന്റെയൊക്കെ സ്വാധീനം എന്ന് പറയുന്നത് തമോ ഗുണത്തിനാണ് ഏറ്റവും കൂടുതൽ വരിക കേട്ടോ. ആക്ച്വലി ഈ മാംസാഹാരമൊക്കെ കഴിക്കുമ്പോഴാണ് തമോ ഗുണം കൂടുക എന്ന് പറയുന്നത് നമ്മൾക്ക്. ഇവിടെ ഇതിൽ നോക്കൂ, കാക്ക ഏത് ഗുണത്തിലാ വരുന്നത്? കാക്ക തമോ ഗുണത്തിലാണ്. ഇപ്പോഴും നോക്കിക്കോളൂ, സ്കാവഞ്ചർ എന്നുള്ള ഒരു ഇതിലാണ് വരിക. എന്താണ് ചത്ത് ചീന അങ്ങനത്തെ സാധനങ്ങളോടൊക്കെയുള്ള ഒരു ആകർഷണം കാക്കയ്ക്ക് കൂടുതലാണ്. അപ്പൊ എത്ര നല്ല സാധനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും വേസ്റ്റുകളൊക്കെ ഇട്ട സ്ഥലത്താണ് നമ്മൾ കാക്കയെ കാണാൻ പറ്റും. അതുകൊണ്ട് കാക്ക തമോ ഗുണത്തിലാണ്. ഇനി ഈ ഹണി ബീ നോക്കൂ, ഹണി ബീ എപ്പോഴും തേൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, എപ്പോഴും പ്രവർത്തന നിരതരാണ്. അവർക്ക് ഒരു നിമിഷം പോലെ റെസ്റ്റ് ഉണ്ടോ? ഇല്ല.
അതാണ് തേനീച്ച. ഇനി ഇവിടെ നമ്മൾ സ്വാന്, ഹംസമാണ് കാണുന്നത്. ഹംസത്തിന്റെ പ്രത്യേകത എന്താണ്? ഹംസത്തിന്റെ എല്ലാ പ്രവൃത്തികളും വളരെ എന്താ പറയാ, നമ്മൾ ഇന്നത്തെ കളർ സോഫിസ്റ്റിക്കേറ്റഡ് എന്ന് പറയില്ലേ, വെള്ളവും പാലും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ കൂടി വെള്ളം മാറ്റി ആ പാല് തന്നെ എടുത്ത് കഴിക്കാൻ ഹംസത്തിന് കഴിയുമെന്നാണ് പറയുന്നത്. അതായത് നല്ലതും ചീത്തയും തിരിച്ചറിഞ്ഞ് നല്ലതിനെ മാത്രം സ്വീകരിക്കാനുള്ള ഒരു കഴിവുള്ള പക്ഷിയാണ് ഹംസം എന്ന് പറയുന്നത്. ഹംസമാണ് സത്വഗുണത്തിൽ നമ്മൾ പറയുക. സത്വം സുഖേ സഞ്ചയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമക പ്രമാദേ സഞ്ചയുക്തത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, സത്വഗുണം നമ്മൾക്ക് സുഖ സൗകര്യങ്ങൾ കിട്ടുമ്പോൾ നമ്മൾക്ക് വിവരമുണ്ട്, ബാക്കിയുള്ളവർ നമ്മളെ ബഹുമാനിക്കാൻ തുടങ്ങുമ്പോൾ അതിലൊരു നമ്മൾക്ക് ഒരു എന്താ പറയാ അഹംഭാവം എന്നുള്ളത് വരികയാണ് നമ്മൾക്ക്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റില്ല. അപ്പൊ സുഖങ്ങളെ കൊണ്ടാണ് സത്വഗുണം നമ്മളെ ബന്ധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഈ ലോകത്ത്, അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് പക്ഷെ ഈ ഭൂലോകം ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് തോന്നില്ല. കാരണം അവര് സാമാന്യ സുഖമായിട്ടാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് നീ രജോ ഗുണം പണിയെടുത്ത് എന്താണ് കാമ്യകർമ്മങ്ങൾ, നമ്മളുടെ സുഖ സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അവിടെ. അപ്പൊ ഇവരൊക്കെ അധികവും വന്നിട്ട് ഒരു മിഡിൽ ക്ലാസ് ഫാമിലി എന്നൊക്കെ നമ്മൾക്ക് പറയാൻ പറ്റുമല്ലോ, അങ്ങനത്തെ ആൾക്കാരാണ് അധികവും ഇതില് നമ്മളിലും ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു ഗുണത്തിന്റെ ഉള്ളിലാണ് വരിക. ഈ ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണം എന്ന് പറയുന്നത് ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു. അപ്പോഴാണ് ഒരു ബോധമില്ലാണ്ടാവണത് അല്ലെ, ഡ്രഗ്സ് എല്ലാം അങ്ങനത്തെ ഇതെല്ലാം എന്താണ് ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് തമോ ഗുണമാണ് ഒരാളുടെ. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസ്സത്വം തമശ്ചൈവ തമസ്സത്വം രജസ്തദാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. ഇപ്പൊ ഒരാളിലുള്ള 3 ഗുണങ്ങളാണ്, ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നത്, പല ആൾക്കാരെ പറ്റിയിട്ടല്ല ഇവിടെ പറയുന്നത്. നമ്മളിൽ തന്നെ ചില സമയത്ത് സത്വഗുണം കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾക്ക് തോന്നും ഇന്ന് എന്തായാലും ഞാൻ ഭഗവത്ഗീത ഒരു ചാപ്റ്റർ ഞാൻ വായിക്കും, ഞാൻ ഒരു ശ്ലോകമെങ്കിലും പഠിച്ചിരിക്കും, അതിന്റെ ഭാവാർത്ഥം നമ്മൾ മനസ്സിലാക്കും എന്നൊക്കെ നമ്മൾക്ക് തോന്നും. ഒരു ദിവസം അങ്ങനെ നല്ലൊരു മൂഡായിരിക്കും. അതാണ് സത്വഗുണം എന്ന് പറയുന്നത്. ഇനി രജോ ഗുണാണെന്നുണ്ടെങ്കിലോ, ഇന്ന് നമ്മൾക്ക് പുറത്ത് പോകണം, നമ്മൾക്ക് എൻജോയ് ചെയ്യണം, ഷോപ്പിംഗ് ചെയ്യണം, അങ്ങനത്തെ ആഗ്രഹങ്ങൾ വരുമല്ലോ, അതൊക്കെ രജോ ഗുണങ്ങളാണ്. തമോ ഗുണമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്ന് എനിക്ക് ഒന്നിനും വയ്യ, ഞാൻ ഉറങ്ങാൻ പോവാണ് എന്നുള്ള മാരത്തെ ആ ഒരു അവസ്ഥ, അതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അപ്പൊ ഇത് മൂന്നും അത് നമ്മളുടെ കയ്യിലാണ് ഇരിക്കുന്നത്, ഏത് ഗുണം കീഴടക്കണം എന്നുള്ളത്. അതിനു വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ചെയ്യണം? ഈ 3 ഗുണങ്ങൾക്കും മേലെ പോവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസുകളെ തോൽപ്പിക്കാം. അപ്പൊ നമ്മൾക്ക് ഈ 3 ഗുണങ്ങളിൽ നമ്മൾ ഏറ്റവും നല്ലതായിട്ടുള്ളത് ഏതാണ്? സത്വഗുണമാണ്. ആ സത്വഗുണത്തിന്റെ ലെവലിലേക്ക് നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റും. എങ്ങനെ? പരിശീലനം കൊണ്ട്. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വതമസുകളെ കീഴടക്കുവാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കുവാനും സാധിക്കും. അപ്പൊ എന്താണ്? രജോ ഗുണം കൂടുമ്പോ എന്താണ്ടാവുക? സത്വതമസുകൾ താഴേക്ക് പോകും. അപ്പൊ നമ്മൾ എന്താണ്? എൻജോയ് ചെയ്യണം. നമ്മൾക്ക് ടൂർ പോകണം, നമ്മൾക്ക് ഒരു വേൾഡ് ടൂർ പോകണം, ഇന്ന സ്ഥലങ്ങൾ കാണണം, അവിടെയെല്ലാം അവിടുത്തെ എന്താണ് ക്യൂസിൻ, അങ്ങനത്തെ അവിടുത്തെ പദാർത്ഥങ്ങളൊക്കെ നമ്മൾ ആസ്വദിക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലോ അല്ലെ, നിറയെ പേരുണ്ടാവും അങ്ങനെ. ഒരു വെക്കേഷൻ ആയി നമ്മൾ എപ്പോഴും ഒരു ടൂർ പ്ലാൻ ചെയ്യും അല്ലെ, മിക്കവാറും ഫാമിലിയൊക്കെ. ഇതൊക്കെ രജോ ഗുണമാണ്, അത് സത്വഗുണമല്ല. അപ്പോ ഇനി തമസ്സുകൾ, അപ്പൊ എന്താണ്? രജോ ഗുണം കൂടുമ്പോ എന്താണ്ടാവുക? നമ്മൾ ഭൗതികതയിൽ മുഴുകുന്നു. ഇനി ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങളുണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്തിനാൽ അനുഗ്രഹീതരാവാം. സത്വഗുണം ഉണ്ടെങ്കിൽ എന്താണ് നമ്മൾക്ക് ഗുണം? എന്താണ്? ഭഗവാനെ അറിയുന്നുണ്ടെങ്കിൽ ഈ 3 ഗുണങ്ങൾക്ക് മേലെ പോണെന്ന് പറഞ്ഞു. പക്ഷെ സത്വഗുണത്തിൽ ഇരിക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സത്വഗുണത്തിലെങ്കിലും എത്താൻ ശ്രമിക്കണം എന്ന് പറയുന്നത്. അതിനെയും അതിക്രമിച്ച വസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. അവിടെയാണ് ആ വിശുദ്ധ സത്വം എന്നുള്ള അവസ്ഥ, ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾക്ക് ഈ പ്രകൃതിയിലെ സുഖവും ദുഃഖവും ഒന്നും നമ്മളെ ബാധിക്കില്ല.
ഇത് നമ്മളൊരു അതിഥിമാരി വന്നേക്കാണ്. അത് വേറെ ഏതോ എന്താണ് അപ്പുറത്തെ വീട്ടില് ഓക്കെ നമ്മുടെ നെയ്ബർഹുഡ് ആണെന്ന്. അവരുടെ വീട്ടിലത്ത് നടക്കുന്ന കാര്യങ്ങളും നമ്മളെ ഓവറായിട്ട് ബാധിക്കാറില്ല അല്ലെ? കറക്റ്റ് അല്ലേ പറയുന്നത്? അവരുടെ വീട്ടിൽ ഒരാൾ മരിച്ചു, അല്ലെങ്കിൽ അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സന്തോഷങ്ങളൊക്കെ നമ്മൾ അകലെ നിന്ന് കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ അവര് സന്തോഷിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ ദുഃഖം ഉണ്ടായി, ഓക്കെ. നമുക്ക് വളരെ അറിയുന്ന ആളാണെങ്കിൽ ഒരു ദിവസത്തേക്ക് നമുക്കൊരു ഓക്കെ അയ്യോ അയാൾ മരിച്ചോ എന്നുള്ള ഒരു തോന്നലേ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ വീട്ടിലത്തെ ആൾക്കാരെ ബാധിക്കുന്നത് പോലെ അത് നമ്മളെ ബാധിക്കില്ല അല്ലെ? അതുപോലെ തന്നെയായിരിക്കണം നമ്മൾ കാണുന്നത്. ഈ ലോകത്ത് നമ്മളൊരു വിസിറ്റർ മാത്രമാണ്. നമ്മൾ സന്ദർശിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണ് നമ്മളെ ബാധിക്കരുത്. അതുപോലെ ആയിരിക്കണം നമ്മളുടെ കാഴ്ചപ്പാട്. ഒരു വിശുദ്ധ സത്വത്തിൽ എത്തിയ ഒരാള് അറിയാം, ഞാൻ ഭഗവാന്റെ അടുത്തേക്കാണ് പോകുന്നത്, ഭഗവാനാണ് എൻ്റെ ആകെയുള്ള ഒരു സുഹൃത്ത്, അതുകൊണ്ട് ഇവിടെയുള്ള ബന്ധങ്ങളെല്ലാം എന്താണ് നൈമിഷികമാണ്, കുറച്ചു നേരത്തേക്കുള്ളതാണ്, അതുകൊണ്ട് അതിൽ ഓവറായിട്ടൊന്നും ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള ലെവലിൽ നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രവിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏത് ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാക്കാം ഓരോരുത്തരും ഏത് ഗുണത്തിലാണ് ഉള്ളത് എന്നുള്ളത്. നമ്മളിപ്പോ നടക്കുന്ന ഓരോ സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് അറിയാം അല്ലേ, എത്ര പേരാണ് തമോ ഗുണത്തിൽ പെട്ടുപോയിരിക്കുന്നത് എന്നൊക്കെ. ഇതാ ഇവിടെ നോക്കൂ, 3 പേരിങ്ങനെ വലിക്കുന്ന മാതിരിയുണ്ട്. പക്ഷെ എവിടേക്കാണ് ആ കയറ് തൂങ്ങി നിൽക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇരിക്കുന്ന ആളുടെ അടുത്താണ്. അതാണ് തമോ ഗുണം. അപ്പൊ അധികവും നമ്മളുടെ ഇതിൽ വന്നിട്ട് തമോ ഗുണമാണ് ജയിക്കുക എന്നുള്ളതാണ്. നമ്മൾ റിലാക്സ് ആയിട്ടിരിക്കണം, ഒന്നും ചെയ്യാണ്ട് എന്റെ മുമ്പിൽ ഭക്ഷണം കൊണ്ടുവന്നാൽ അത്രയും നല്ലത് എന്നുള്ള ഒരു മാനസികാവസ്ഥയാണ് എല്ലാവർക്കും കൂടുതലായിട്ടും ഉണ്ടാവുക. നമ്മൾ എന്തിനാണ് ഈ യൗവനത്തിലൊക്കെ ഇത്രയും, ഒരു ഗൃഹസ്ഥാശ്രമത്തിലൊക്കെ ഇത്രയും പണിയെടുക്കുന്നത്? നമ്മൾ റിട്ടയർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് ഇരിക്കണം, കുറെ ആളുകളെ വെച്ച് ജോലി ചെയ്യിപ്പിച്ച് സ്വസ്ഥമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കണം, ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെയാണ് നമ്മൾ അധികം ഉണ്ടാവുക. പക്ഷെ നമ്മൾ ഒരിക്കലും ആലോചിക്കാറില്ല, ഇനി വീണ്ടും നമ്മൾ ഈ കർമ്മബന്ധനത്തിൽപ്പെട്ട് വീണ്ടും വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു യൗവനാവസ്ഥ കഴിഞ്ഞു പോകണം, വീണ്ടും പണിയെടുക്കണം. ഇതിനൊക്കെ മേലെ അതിനേക്കാൾ സുഖസൗകര്യമായിട്ടുള്ള ഒരു സ്ഥലം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്, ഭഗവാന്റെ ധാമം എന്നുള്ളത് നമ്മൾ ആലോചിക്കാറില്ല. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃത്തം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികത ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നനെന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. ഇവിടെ എന്താ പറഞ്ഞത്? 9 ദ്വാരങ്ങളാണ് നമ്മൾക്കുള്ളത് അല്ലെ? 2 കണ്ണ്, 2 ചെവി, അതെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ കണ്ണ് കാണുന്നില്ല എന്നായിരിക്കും, നമ്മൾക്ക് പ്രകൃതിയോടുള്ള ആകർഷണം വളരെ കുറയും, നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാവും. ഇപ്പൊ എന്തുകൊണ്ടാണ് ഒരു ഭംഗിയുള്ള വസ്തുവിനോട് നമ്മൾക്ക് ആകർഷണം വരുന്നത്? അത് കണ്ണു മൂലാണ് അല്ലേ? നമ്മൾ ഒരു മനോഹരമായ സംഗീതത്തോട് നമ്മൾക്ക് ആഗ്രഹം എങ്ങനെയാ വരുന്നത്? നമ്മുടെ ചെവികൾ മൂലമാണ്. സ്വാദിഷ്ടമായ ഒരു ഭക്ഷണത്തിനോട് നമ്മൾക്ക് എങ്ങനെയാണ് നമ്മൾക്ക് അറിയുന്നത്? നമ്മൾ കഴിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കയ്പ്പാണ് എനിക്ക് വേണ്ട, അല്ലെ മധുരമുള്ള ജിലേബിയാണ് ഞാൻ കഴിക്കാം, അല്ലെങ്കിൽ ഗുലാബ് ജാമുനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കണം എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ നാവാണ് നമ്മളോട് അത് പറയുന്നത്, ആ ബോധം നമ്മൾക്ക് തരുന്നത്. ആ നാക്കിന്റെ ആ ശക്തി പോയി കഴിഞ്ഞാൽ എന്ത് കഴിച്ചാലും വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾക്ക് പനിയൊക്കെ വന്നിരിക്കുന്ന സമയത്ത് എന്ത് കഴിച്ചാലും അതിന്റെ സ്വാദം അറിയില്ല അല്ലെ? ശരിക്കും കഴിക്കുമെന്ന് പറയും, എന്നാലും മാക്സിമം നമ്മൾക്ക് ഏത് വസ്തുവിന്റെയും. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നമ്മളുടെ നാവ് എപ്പോഴും ഉള്ളതെന്നുണ്ടെങ്കിൽ ഏത് ഭക്ഷണ വസ്തുക്കൾ വേണമെങ്കിൽ നമുക്ക് കഴിച്ചുകൂടെ? ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങളാണ് നമ്മളെ കുഴപ്പത്തിലാക്കുന്നത് സത്യം പറഞ്ഞാല്. അപ്പൊ ഈ പ്രകൃതി ഗുണങ്ങളുടെ എഫക്റ്റ് എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളിൽ ത്രൂ ആണ് നമ്മൾക്ക് വരുന്നത്. അപ്പൊ ഈ സദ്ഗുണ സമ്പന്നരാണെന്നുണ്ടെങ്കിൽ അവര് ഈ എല്ലാം അടച്ച രീതിയിലാണ് ഉണ്ടാവുക. കണ്ണുകൾ കൊണ്ട് എന്ത് കണ്ടാലും അത് ഭഗവാന്റെ സൃഷ്ടിയാണ്, നല്ലതാണ്. ചെവികൾ കൊണ്ട് എന്ത് കേട്ടാലും അത് എന്താണ് ഭഗവാൻ തന്ന ശബ്ദമാണ്. പക്ഷെ അതിന്റെ അർത്ഥം എന്ത് ചീത്ത കാര്യങ്ങൾ പറഞ്ഞാലും അത് നമ്മുടെ ചെവി കൊണ്ട് കേട്ടിരിക്കണം എന്നല്ല, അതിന്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവാന്റെ നാമം കേട്ടാൽ മാത്രം അത് നമ്മുടെ മനസ്സിനുള്ളിൽ എടുക്കണം. ബാക്കിയുള്ളതെല്ലാം കളയേണ്ട സാധനങ്ങളാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനെ ശ്രദ്ധ കൊടുക്കാണ്ടിരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്ന ആ ഒരു ഗുണം, ആ ഒരു കഴിവ് നമ്മൾക്ക് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ലോഭ പ്രവൃത്തി ആരംഭ കർമ്മണ
പൃഥ രജസ് സ്യേതാനി ജായന്തേ വിവൃദ്ധേ പരദർശപ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. ഇവിടെ കണ്ടില്ലേ, രജോ ഗുണം പറയുമ്പോൾ എന്താ പറയുന്നത്? അതാ ഇവിടെ നിറയെ സ്വർണ്ണ നാണയങ്ങളാണ് കാണുന്നത് അല്ലേ? എത്ര ഉണ്ടായാലും മതിയാവില്ല. നമ്മളോട് പറയണം, ഓക്കെ ഇപ്പൊ നിങ്ങൾ ഇത്രയും സമ്പാദിച്ചില്ലേ, ഇനി നാളെ തൊട്ട് ജോലിക്ക് ഇപ്പൊ ഈ ജീവിതത്തിനുള്ളതൊക്കെ സമ്പാദിച്ചു നിൽക്കൂ. ഒരാള് എത്രയോ കോടി, 2 കോടി 3 കോടി നമ്മൾ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നാളെ തൊട്ട് ഇനി ജോലിക്ക് പോണ്ട എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വീട്ടിലിരിക്കാറുണ്ടോ? അടുത്ത മാസം എനിക്ക് ഇതിനേക്കാളും കൂടുതൽ ശമ്പളം കിട്ടുന്നല്ലേ നമ്മൾ വിചാരിക്കുക. അത് എന്തുകൊണ്ടാണ്? ഭൗതികതയുടെ ഈ രജോ ഗുണത്തിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനൊരു സാച്ചുറേഷൻ പോയിന്റ് ഇല്ല. എന്ത് കിട്ടിയാലും അതിന്റെ മേലെ ജ്ഞാനപാനയിൽ പറയുന്നുണ്ടല്ലേ, 100 കിട്ടിയാൽ 10 കിട്ടിയാൽ 100 മതി എന്നും, പിന്നെ 100 കിട്ടിക്കഴിഞ്ഞാൽ 1000 വേണം തോന്നും, അതിന് മേലെ തോന്നുന്നു. ശരിക്കും ഈ ജ്ഞാനപ്പാന എന്ന് പറയുന്നത് ഭഗവത്ഗീതയുടെ ഫുൾ ഒരു സംഗ്രഹമാരിയുള്ളതാണ്. കേൾക്കാത്തവർ കേട്ട് നോക്കണം. വളരെ മലയാളത്തിൽ നന്നായിട്ട് മനസ്സിലാക്കാവുന്ന രീതിയിലാണ് ഉള്ളത് പൂന്താനത്തിന്റെ. അപ്പോ അതിലെന്താ പറയുന്നത്? അപ്പൊ ആ ഒരു തൃപ്തി എന്നുള്ളത് നമ്മൾക്ക് വരികയില്ല. അതാണ് ഈ രജോ ഗുണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ കൂടുതൽ കൂടുതൽ മോഹങ്ങൾ വരും, തെറ്റ് ചെയ്യാനുള്ള പ്രവണതകൾ. അപ്പൊ തെറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് തമോ ഗുണത്തിൽ പോവാണ്. അപ്പൊ രജോ ഗുണത്തിൽ നിന്ന് തമോ ഗുണത്തിലേക്ക് ഒരാൾ പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരു പണത്തിനോടുള്ള ആസക്തി മൂലം നമ്മൾ തെറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. തെറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് തമോ ഗുണമായിട്ട് മാറും. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ ച താമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഇതാ ഇവിടെ ഒരു ഡ്രഗ് അടിച്ചിട്ടുള്ള ഒരാളെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. എന്തിനാണ് അവര് ഈ മയക്കുമരുന്നുകളുടെ പിന്നാലെ പോണത്? മയക്കുമരുന്നുകളുടെ പിന്നാലെ പോകുന്നത് നമ്മളുടെ മനസ്സിൽ സംതൃപ്തി ഇല്ലാണ്ടാവുമ്പോഴാണ്. എന്തെങ്കിലും ഒരു തോൽവി, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചത് കിട്ടാണ്ടിരിക്കുക. ഇന്നത്തെ കാലത്തൊക്കെ നമ്മൾക്ക് നിറയെ കാണാം അല്ലേ? ഇപ്പോ ഞാൻ എന്റെ മക്കളൊക്കെ യൗവനാവസ്ഥയിലുള്ള കുട്ടികളാണ്. അവരുടെ കയ്യിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ബ്രേക്കപ്പ് ബ്രേക്കപ്പ് എന്നുള്ളത്. അത് നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു വാക്കുകളായിട്ട് മാറി. എന്താണ് അത്? ഒരു എന്താ പറയാ, ഇല്യൂഷൻ എന്നൊക്കെ പറയാം. നമ്മൾക്ക് എന്താ പറയാ, ഒരു യഥാർത്ഥമായിട്ടുള്ള അവസ്ഥയല്ല, ഒരു അട്രാക്ഷൻ. നമ്മൾക്ക് ഒരു ഓപ്പോസിറ്റ് സെക്സിനോടുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ അട്രാക്ഷൻ, അതൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു വൺ സൈഡഡ് ആയിരിക്കാം. നമ്മൾക്ക് ഒരു സൈഡിൽ നിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെ കൺട്രോൾ ചെയ്യാൻ, അപ്പൊ മറ്റവർക്ക് തിരിച്ച് നമ്മളോട് താല്പര്യം ഇല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഓക്കെ, അവർക്ക് താല്പര്യം ഇല്ല എന്നുള്ള രീതിയിൽ വിടാനുള്ള ഒരു കഴിവ് പോലും ഇന്നത്തെ കുട്ടികൾക്ക് ഇല്ല. അപ്പൊ എന്താണ് അത് കാണിക്കുന്നത്? മനസ്സിന് എന്തിനോടുമുള്ള ഒരു വിശ്വാസമില്ല. ഭഗവാനോടുള്ള ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾക്ക് തോന്നും, എന്തൊക്കെ പറഞ്ഞാലും പണ്ടത്തെ കാലത്ത് അച്ഛനും അമ്മയും നമ്മൾ എന്താ പഠിപ്പിക്കുന്നത്? അപ്പൊ എല്ലാം ഭഗവാൻ കാണുന്നുണ്ടാവും കേട്ടോ, അതുകൊണ്ട് തെറ്റൊന്നും ചെയ്യരുത്. അപ്പൊ ആ ഒരു ബോധം ഉണ്ടാവുമ്പോൾ തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾക്ക് ഉണ്ടാവും. ആരോ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ബോധം ഉണ്ടാവും. പക്ഷെ ഇന്നത്തെ കാലത്ത് അതൊക്കെ പോയി കഴിഞ്ഞു. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തി. അതെന്താണ്? നമ്മുടെ ബുദ്ധി അത്രയ്ക്കും മരവിച്ചാണ് ഇരിക്കുന്നത്. കലിയുഗം പോകെ പോകെ ഇനിയും അത് കുറച്ചും കൂടി മോശമായിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അവര് ഡ്രഗിന് അഡിക്റ്റ് ആകുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? കുറച്ചു നേരത്തേക്ക് അവരെല്ലാം മറക്കുകയാണ്. അവരെ ബുദ്ധി പ്രവർത്തിക്കാണ്ടാവുമ്പോൾ, ബുദ്ധി മരവിച്ച് ഇരിക്കുന്ന സമയത്ത് അവർക്ക് എല്ലാം കാരണം അവർക്ക് എന്തിനെ കുറിച്ച് തിങ്ക് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു മരവിച്ച അവസ്ഥയാണല്ലോ. ആ അവസ്ഥയാണ് ഇവർ സന്തോഷം എന്ന് വിചാരിക്കുന്നത്. അത് ആ മരുന്നിന്റെ എഫക്റ്റ് കഴിയുന്ന വരയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ പക്ഷെ ആ സമയത്ത് ആ ഒരു അവസ്ഥയിൽ എത്താൻ വേണ്ടി അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവര് വല്ലാണ്ട് വയലന്റ് ആവും. അവർ തമോ ഗുണത്തിന്റെ എന്താ പറയാ മാക്സിമത്തിലാണ് എത്തുക. അവിടെ എത്തിയിട്ട് മറ്റുള്ളവരെ കൊല്ലാൻ പോലും, കുറച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട് കൊല്ലാൻ പോലും മടിക്കാത്ത ഒരു അവസ്ഥയിൽ എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണ് തമോ ഗുണം എന്ന് പറയുന്നത്. അത് ആണ് ഇന്നത്തെ ലോകത്ത് ഒരുപാട് പേര് അതിന്റെ അധീനതയിൽ വരുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ മോചനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, ഭഗവാനെ സമീപിക്കണം, ഭഗവാന്റെ അനുഗ്രഹം തേടണം, അതിനുവേണ്ടി ശ്രമിക്കണം. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. ഇനി അടുത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. കാരണം നമ്മൾ എന്താ പറയാ, നമ്മൾക്ക് എന്താ അറിയണത്? മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് വേണമെങ്കിൽ ആവാലോ, അത് അപ്പൊ നോക്കാം. അപ്പൊ നമ്മൾ സാധാരണ പറയുന്ന നാമം ചെല്ലണം, ഇങ്ങനെ എന്താണ്
ഈ മാംസാഹാരങ്ങളൊന്നും ഇങ്ങനെ ഓവറായിട്ട് കഴിക്കരുത്, അപ്പം മൃഗങ്ങളായിട്ട് ചിലപ്പോൾ ജനിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമ്മൾ ഓർക്കുന്ന, കഴിഞ്ഞ ജന്മത്തിൽ എന്താ നമ്മൾ ആയിരുന്നു നമ്മൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ ഓർക്കുന്നില്ല. അപ്പൊ അടുത്ത ജന്മത്തിൽ പോകുമ്പോൾ അപ്പോഴല്ലേ അപ്പൊ നോക്കാം. ഇതൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് ആർക്കാ അറിയുന്നത്? ഇങ്ങനെയാണ് സാധാരണ ഒരു മറുപടി നമ്മൾക്ക് കിട്ടുക. പക്ഷെ ഇവിടെ ഭഗവത്ഗീതയില് കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട് അല്ലെ? നോക്കൂ, സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ സാത്വികരായിട്ടാണ് നമ്മൾ മരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഹയർ പ്ലാനറ്റ്, മേലത്തെ ചന്ദ്രലോകം, സൂര്യലോകം, അങ്ങനെ അങ്ങനത്തെ നല്ല നല്ല കുറച്ചും കൂടി സുഖ സൗകര്യങ്ങളുള്ള ലോകങ്ങളിൽ പോവാം. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ സോമരസൊക്കെ കുടിച്ച് അതീവ സുന്ദരികളായ സ്ത്രീകളുടെ സമയം ഇതിൽ സുഖിക്കാം എന്നൊക്കെയാണ് നമ്മൾ വേദങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ടാവുക. അപ്പോ അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ജന്മമൃത്യു ജരാവ്യാധിയുടെ അവസ്ഥ കുറവാണ്. മരണം എന്തായാലും ഉണ്ട്, പക്ഷെ കാലയളവ് കൂടുതലാണ് സുഖിക്കാനുള്ളത്. ഇവിടെ 100 വർഷം, അത് 10,000 കൊല്ലം, 1,00,000 കൊല്ലമൊക്കെ നമ്മൾക്ക് അവിടെ ജീവിതം കിട്ടും. ഓരോ പ്ലാനറ്റ് മേലെ മേലെ പോകും തോറും അവിടുത്തെ ജീവിക്കുന്ന കാലാവധി കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തും. പക്ഷെ എന്താണ് അവിടുത്തെ ദോഷം എന്നുണ്ടെങ്കിൽ, ഈ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തിക്കഴിഞ്ഞാലും നമ്മളുടെ പുണ്യം കഴിയുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരണം, തിരിച്ച് ഈ ഭൂമിയിലേക്ക് തന്നെ വരണം. ഈ ഭൂമിയിലൊക്കെ വന്ന് വീണ്ടും ജന്മമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വേണം വീണ്ടും മേലേക്ക് പോകുന്നുണ്ടെങ്കിൽ, വീണ്ടും സത്വഗുണാണെന്നുണ്ടെങ്കിൽ വീണ്ടും മേലേക്ക് പോവാം, പക്ഷെ വീണ്ടും തിരിച്ചു വരണം. അപ്പൊ അവിടെ എന്താണ് പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ അല്ല അതെന്ന് പറയുന്നത്. സൂഹിക്കാനാണെങ്കിൽ കുറച്ചു നാളത്തേക്ക് സൂഹിക്കാൻ നമ്മൾക്ക് വേണമെങ്കിൽ അവിടേക്ക് പോകാമെന്ന് മാത്രം. ഈ രജോ ഗുണത്തോടെയാണ് നമ്മൾ മരിക്കണമെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? വീണ്ടും ഈ ഭൂമിയിൽ തന്നെ ജനിച്ചുകൊണ്ടിരിക്കും. വീണ്ടും നമ്മൾക്ക് ഭൂമിയിൽ ഒരു ജന്മം കിട്ടും, വീണ്ടും നമ്മൾ ഇവിടെ കർമ്മങ്ങൾ ചെയ്യും, വീണ്ടും അടുത്ത ജന്മം വരും, അങ്ങനെ. പക്ഷെ മാക്സിമം ഒരു മനുഷ്യജന്മം കിട്ടുമായിരിക്കാം. അതാണ് ഒരു ഗുണമുള്ളത്. തമോ ഗുണത്തിലാണ് മരിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പാണ് മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ തമോ ഗുണത്തിന്റെ എഫക്റ്റ് വരാണ്ടിരിക്കാനാണ് നമുക്ക് യമനിയമങ്ങൾ തന്നിട്ടുള്ളത്. ഈ മാംസാഹാരം കഴിക്കരുത്, അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് എന്നുള്ളതൊക്കെ നമ്മൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ഇസ്കോണിൽ നമ്മൾക്ക് പറയും എന്താണ്, ടീ കോഫി, നമ്മുടെ ചായ കാപ്പി പോലും നല്ലതല്ല, അതുപോലെ വെളുത്തുള്ളി ഉള്ളി ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള മാതിരിയൊക്കെ നമ്മൾക്ക് പറയും. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിൽ ആണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എന്താണ്? അത് സാത്വിക ഗുണാണ്. അപ്പോഴാണ് ഭഗവത്, ഇപ്പൊ അമ്പലമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് അല്ലെ? അത് അപ്പൊ അമ്പലങ്ങളോട് ബന്ധപ്പെട്ട് ഒരു പൂജ ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചാരിറ്റി ചെയ്യണം. അതൊക്കെ വരുന്നത് സത്കർമ്മത്തിന്റെ ഇതായിട്ടാണ് വരിക. അതുപോലെ തന്നെ രജോ ഗുണം എന്ന് പറയുന്നത് എന്താണ്? എല്ലാം ഭൗതിക സൗകര്യങ്ങൾ നേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നോക്കൂ അവിടുത്തെ കെട്ടിടങ്ങള്, അവിടെ എത്ര കൺജസ്റ്റഡ് ആയിട്ടാണ് ഇരിക്കണേ അല്ലേ? ഓരോ വീടുകളും നോക്കൂ ഉള്ളത്. അതുമാതിരിയാണ് നമ്മളുടെ മനസ്സുണ്ടാവുക, ഇടുങ്ങി നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരവസ്ഥയാണത്. ഇനി തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. ഇപ്പൊ ഇവിടെ നോക്കൂ, ഈ ഒരു സ്റ്റെയർ കേസിന്റെ മേലെ ആർക്കെങ്കിലും കയറാൻ പറ്റുമോ? അവിടെ ക്ലോസ് ആണ്, നോക്കിക്കോളൂ. അത് ആരുണ്ടാക്കിണ്ടാവുക? തമോ ഗുണത്തിലുള്ള ഒരാളാണ്. അയാളുടെ ബുദ്ധിയും ബോധം പ്രവർത്തിക്കില്ല എന്നുള്ളതാണ് കാണിക്കണത് ഇവിടെ. അതുകൊണ്ട് ആർക്കും ഒരു ഗുണം ഉണ്ടാവില്ല. തമോ ഗുണം കൊണ്ട് ആർക്കും ഗുണമില്ല. രജോ ഗുണം കൊണ്ട് സ്വന്തം ഗുണം മാത്രം ഉണ്ടാവും. സത്വഗുണാണെന്നുണ്ടെങ്കിൽ തനിക്ക് മറ്റവർക്കും അത് ഗുണമായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ ആ ഒരു ഗുണത്തിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസാഹ ജഗന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാഹ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകത്തിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിൽ അടിപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിവദിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതാണ് ഇവിടെ പറഞ്ഞത്. സാത്വിക ഗുണാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ചന്ദ്രലോകം, ബ്രഹ്മലോകം വരയ്ക്കും നമ്മൾക്ക് പോവാം. ഇനി രാജസ പ്രകൃതിയുള്ളവരാണെങ്കിൽ ഈ ഭൂമിയിൽ തന്നെ വീണ്ടും വീണ്ടും ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കും. നീച ഗുണങ്ങളുമായിട്ടുള്ള തമോ ഗുണത്തിൽ അടിപ്പെട്ടവർ എവിടെയാണ്? നരകങ്ങളിലേക്ക് പോലും. മൃഗങ്ങളായിട്ട് ജനിക്കുന്നത് ഭൂലോകത്തിനേക്കാളും താഴ്ന്ന ലെവലുകളാണ് എന്ത് പാതാള ലോകങ്ങൾ എന്ന് പറയുന്നത്. ഇതിനേക്കാളും മോശമായ അവസ്ഥയാണ്. ദുഃഖം മാത്രമാണ് അവിടെ ഉള്ളത്. അവിടെ എന്താ പറയാ, ഈ കാരുണ്യം എന്നുള്ളതൊന്നും ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ആർക്കാരെ വേണമെങ്കിൽ ഉപദ്രവിക്കാം, കൊല്ലാം, അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും. അങ്ങനത്തെ ലോകങ്ങളിലേക്ക് പോയി നമ്മൾ ജനിക്കേണ്ടി വരും. അപ്പൊ എത്ര ഹൊറിബിൾ ആണ് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് വേണം? അറ്റ്ലീസ്റ്റ് ഒരു സാത്വിക ഗുണത്തിലെങ്കിലും നമ്മൾ എത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇവിടെ വീണ്ടും ഇതാണ് കാണിച്ചിരിക്കുന്നത്. 3 പേർ ഇങ്ങനെ നമ്മൾ ആ റോപ്പ് ഇങ്ങനെ പിടിച്ചിട്ടില്ലേ, കയറ് ആയ മാതിരിയാണ് ഉള്ളത് ഇവിടെ കാണിക്കുന്നത്. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്?
അപ്പൊ ശരീര സംബന്ധിയായിട്ട് ഈ 3 ഗുണങ്ങളെയും നമ്മൾക്ക് അതിക്രമിക്കാൻ സാധിക്കും. മനുഷ്യ ജന്മത്തിന് മാത്രമാണ് ആ ഒരു കഴിവുള്ളത് കേട്ടോ. അത് ശ്രദ്ധിക്കണം. മറ്റ് ജീവികൾക്ക്, മൃഗങ്ങൾക്കൊന്നും ഇതില്ല. അവര് രജോ ഗുണം, സത്വഗുണം, അല്ല തമോ ഗുണം മാത്രമേ ഉള്ളൂ അവരില്. അപ്പൊ ഇനി ഈ സത്വഗുണം എന്നുള്ളത് വരുന്നത് മനുഷ്യരിൽ മാത്രമാണ്. അപ്പൊ ഈ മനുഷ്യർക്ക് മാത്രമാണ് ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച് എവിടേക്ക് എത്താൻ പറ്റുള്ളൂ? വിശുദ്ധ സത്വത്തിലേക്ക്, ആ വാസുദേവ സത്വഗുണത്തിലേക്ക് നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ സത്വഗുണത്തിൽ നമ്മൾ വളർത്തിയെടുത്ത് കീർത്തനങ്ങളിൽ കൂടി, ഭഗവാന്റെ പ്രാർത്ഥനയിൽ കൂടി, നമ്മൾ നവവിധ ഭക്തി പറഞ്ഞു അല്ലെ, എന്താണ് ശ്രവണം, കീർത്തനം, അതിലെല്ലാം കൂടി നമ്മൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ വെച്ച് തന്നെ നമ്മൾക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. ആ പരമാനന്ദം നമ്മൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധ ആകാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഒരു ഗുണാതീതന്റെ അവസ്ഥ എന്താണ്? ഒരു പ്രകാശം. ഇപ്പൊ നമ്മൾക്കിപ്പോ കറണ്ട് പോയാലും അയാൾക്ക് വിഷമം തോന്നില്ല. ഓക്കെ, ഇതുവരെ കറണ്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ കറണ്ട് ഇല്ല, ഓക്കെ. അതുപോലെ തന്നെ എന്താ പറയാ, ഇപ്പൊ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ കറണ്ട് വരണം. നമ്മുടെ ഉള്ളിൽ എന്താ, അയ്യോ കറണ്ട് പോയി, 2 മിനിറ്റും പോലും ഇരിക്കാൻ പറ്റില്ല, ഫാനിൽ ഇരിക്കാൻ പറ്റുന്നില്ല, നല്ല ചൂടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല തണുപ്പ് കാലത്താണെന്നുണ്ടെങ്കിൽ അയ്യോ എനിക്ക് വന്നിട്ട് ഒരു ഹീറ്റർ ഓൺ ചെയ്യണമായിരുന്നു എന്നുള്ള ആ ഒരു ആഗ്രഹം. ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ ആരുടെ ഉള്ളിലാണോ ഇല്ലാത്തത്? എന്തായത് പ്രകൃതി എന്താണോ തരുന്നത് അതിനെ അതേപടി സ്വീകരിക്കാനുള്ള ഒരു കഴിവ്. ഇപ്പൊ ഈ നല്ല ഋഷിമാരൊക്കെ പിസ്കോണിൽ തന്നെ നമ്മള് നിറയെ പേരെ കണ്ടിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക, ബ്രഹ്മചാരി രൂപത്തിലുള്ള ആൾക്കാർ, സന്യാസി രൂപത്തിലുള്ള ആൾക്കാർ ഏത് കാലാവസ്ഥയിലാണെങ്കിലും അത്ര തണുത്ത വെള്ളത്തിലാണ് അവർ രാവിലെ കുളിക്കുക. അതുപോലെ തന്നെ വെറും നിലത്ത് കിടന്ന് ഉറങ്ങും അവർക്ക് AC വേണ്ട, ഒന്നും വേണ്ട. അപ്പോ അങ്ങനത്തെ ആ ഒരു എന്താ പറയാ, ആ ഒരു ലെവലിൽ മനസ്സിനെ കൊണ്ടുവരാനുള്ള ഒരു കഴിവ് ആർക്കാണ് വന്നിട്ടുള്ളത്? അതുപോലെ പ്രകൃതി ഗുണങ്ങളുടെ പ്രതികരണങ്ങൾ, അതാ പറയാം, നമുക്ക് ദേഷ്യം വരാം ചില കാര്യങ്ങളിൽ അല്ലേ, ചില സമയത്ത് സന്തോഷം തോന്നാം, ദുഃഖം വരാം. ഇതിലൊന്നും ഓവറായിട്ട് ഇതാവാണ്ടിരിക്കുക. ഒരു സുഖം വന്നാലും ഓക്കെ, ഓക്കെ നമ്മൾ സുഖമാണ്, സന്തോഷം. ദുഃഖം വന്നാലും ഓക്കെ, ദുഃഖമാണ്, ഇതും കഴിഞ്ഞു പോകും. ആ ഒരു അവസ്ഥയിൽ ആരും അതിലൊന്നും എന്താ പറയാ, മനസ്സ് ചഞ്ചലമാകാതിരിക്കുന്നുണ്ടോ? അങ്ങനത്തെ ആൾക്കാര്, അങ്ങനെ എല്ലാത്തിനെയും ഒരേമാതിരി കണ്ട്, അപ്പൊ ഒരാൾ വന്നിട്ട് പറയണം, നീയൊക്കെ എന്താ ചെയ്യുന്നത്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു പണിയില്ല, നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളിയാക്കി കഴിഞ്ഞാലും നമ്മൾക്ക് അതിനെ കുറിച്ച് ഒന്നും തോന്നുന്നില്ല. എന്താ കാണിച്ചു വെച്ചേക്കണേ, നെറ്റിത്ത് തിലകൊക്കെ വെച്ചൊക്കെ, ഇതൊക്കെ ഒരു ഷോ ഓഫ് അല്ലേ എന്നൊക്കെ ചോദിക്കും. നിറയെ പേര് കളിയാക്കുന്നുണ്ടായിരിക്കും നമ്മളെയൊക്കെ. അപ്പൊ അങ്ങനെ കളിയാക്കുമ്പോഴൊക്കെ അവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് പറയണം, ഓക്കെ ഭഗവാൻ അവർക്ക് മുക്തി കൊടുക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ ആ ലെവലിൽ നമ്മൾ ഇരിക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിൽ നമുക്ക് ദേഷ്യം വരാണ്ടിരിക്കാൻ സാധിക്കുകയാണെങ്കിൽ, സമചിത്തതയോടെ ഇരിക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ വ്യക്തിയെ നമ്മൾക്ക് എന്ത് പറയാം, ഈ 3 ഗുണങ്ങൾക്കും അതീതനാണ് എന്ന് പറയാം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മാച്ചയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച ബ്രഹ്മപദത്തിലെത്താം. ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ പക്ഷെ എങ്ങനെ വേണം ഈ അവസ്ഥയിൽ നമ്മൾക്ക് എങ്ങനെയാണ് എത്താൻ പറ്റുക? ഭക്തിയുത സേവനത്തിൽ കൂടി. അതെങ്ങനെ? നിരന്തരമായിട്ട്, ഒരിക്കലും പിഴയ്ക്കാതെ, ഒരു ദിവസം പോലും മുടങ്ങാതെ നിരന്തരമായി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർക്ക് ഈ പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് മോചനം ലഭിച്ച് ഭഗവാന്റെ അടുത്ത് എത്താം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടൂലേ, ആരാണ്? പ്രഹ്ലാദ മഹാരാജനെ നോക്കൂ. അവർക്ക് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോ ധ്രുവ മഹാരാജാവിനെ കുറിച്ചിട്ട് നമ്മൾ ആദ്യം പറഞ്ഞു അല്ലെ. അവരെന്തിനു വേണ്ടിയിട്ടാണ് തന്റെ അച്ഛനേക്കാളും വലിയ രാജാവാവണം, സുഖ സൗകര്യങ്ങൾ കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് ഭഗവാന്റെ അടുത്ത് പോയത്. അപ്പൊ ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോ എന്താണ്, ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോ എന്താണ്, ഭഗവാൻ സ്പർശിച്ചപ്പോ എന്താണ് പറഞ്ഞത്? എനിക്കൊന്നും വേണ്ട, അങ്ങയുടെ കാലടികൾ മാത്രം മതി. അതുപോലെ പ്രഹ്ലാദ മഹാരാജനോട് ചോദിച്ചു, എന്താണ് നിനക്ക് വേണ്ടതെന്ന് നരസിംഹമൂർത്തി. അപ്പൊ എന്താ പറഞ്ഞത്? ഞാൻ ഇവിടെ വന്നത് ഇത് കൊടുക്കൽ വാങ്ങലല്ല, ഞാൻ അങ്ങയുടെ ഭക്തനാണ്, അങ്ങയുടെ ഭക്തനായിരിക്കാൻ എന്നെ അനുവദിക്കൂ എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ ആ അനുഗ്രഹം കിട്ടിയ ആൾക്കാർക്ക് ഒന്നും
ഒരിക്കലും ഒരു മോഹം വരില്ല. ഭഗവാനെ കണ്ടു കഴിഞ്ഞിട്ട് ശരിക്കും നമ്മൾ ബ്രഹ്മദേവനെയോ ശിവദേവനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭൗതിക രാവണനായാലും ശരി, ഹിരണ്യകശിപു ആയാലും ശരി, ഓരോ വരങ്ങൾ വാങ്ങിയതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. ഭസ്മാസുരന്റെ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഭഗവാന്റെ അടുത്ത്, ഭഗവാൻ കൃഷ്ണന്റെ അടുത്ത്, വിഷ്ണുവിന്റെ അടുത്ത് പൂജിച്ചിട്ട് ആ ഭഗവത് ദർശനം കിട്ടിക്കഴിഞ്ഞിട്ട് ഭൗതിക കാര്യങ്ങൾ ചോദിച്ച ആരെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ? അത് വളരെ കുറവാണ്. അങ്ങനെ നമ്മൾ കേൾക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. കാരണം ആ ഭഗവാന്റെ ദർശനം തന്നെ നമ്മൾക്ക് വിരക്തി പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ രത്നാകരന്റെ ഒരു കഥയുണ്ട്. ഇവിടെ എന്താണ് രത്നാകരൻ എന്ന് പറയുന്നത്, നമ്മുടെ വാൽമീകി മഹർഷിയാണ് രാമായണം എഴുതിയ. അപ്പൊ അവര് എന്താണ് ഒരു കാട്ടാളനായിരുന്നു. കാട്ടാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വന്യമൃഗങ്ങളെ കൊന്നു തിന്ന് ജീവിക്കുന്ന ആൾക്കാര്. അപ്പൊ അവര് അപ്പൊ നാരദര് വരും, ഒരു തവണ വരുമ്പോ നാരദനെ കൊല്ലാനാണ് വരുന്നത്. അപ്പോ നാരദര് പറയും, ശരി, എന്നെ കൊല്ലുന്നതുകൊണ്ട് ഈ വിരോധമില്ല, അത് ഞാൻ പറയണമെന്ന് കേൾക്കും, അതിനുശേഷം നീ ചെയ്തോ എന്ന് പറയും. അപ്പൊ എന്നിട്ട് നാരദര് പറയും നീ എന്തിനാണ് ഇങ്ങനെ കൊല്ലണത്? അപ്പൊ പറയും, ദേ കണ്ടില്ലേ, നിങ്ങളെ കൊന്നു കഴിഞ്ഞാലാണ് എന്റെ ഇന്നത്തെ വിശപ്പടക്കാൻ പറ്റുള്ളൂ, എന്റെ വീട്ടിലത്തെ എല്ലാവരും വിശന്നിട്ടാണ് ഇരിക്കുന്നത് എന്ന് പറയും. അപ്പൊ പറയും, ഈ കൊല്ലുന്നതിന് ഒരുപാട് പാപം ഉണ്ടെന്ന് നിനക്ക് അറിയോ? അപ്പൊ അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് വിശപ്പ് മാറണം, അത്രേ ഉള്ളൂ എന്ന് പറയും. എന്നാ അങ്ങനെയല്ല, ഇത് കഴിഞ്ഞാൽ ഇതിന്റെ പാപം കൂടെ നീ അനുഭവിക്കണം. കാരണം നീയും അതേമാതിരി വന്യമൃഗങ്ങളായിട്ട് ജനിക്കേണ്ടി വരും, നിന്നെ ഒരുപാട് പേര് കൊല്ലും പല ജന്മങ്ങളില്, അങ്ങനെയൊക്കെ നീ അനുഭവിക്കേണ്ടി വരും എന്ന് പറയും നാരദര്. അപ്പൊ പേടിയാവും രത്നാകരന്. അപ്പൊ രത്നാകരൻ പറയും, അപ്പൊ ഞാനെന്താ, പക്ഷെ എന്റെ കുടുംബത്തിൽ എല്ലാവരും ഇത് ഭക്ഷണം തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പൊ പറയപ്പോ നാരദര് പറയും, ഒരു കാര്യം ചെയ്യൂ രത്നാകര, നീ വീട്ടിൽ പോയി ചോദിക്കൂ, നീ ചെയ്യുന്ന ഈ പാപത്തിന്റെ ഫലം ഷെയർ ചെയ്യാനെങ്കിലും ആരെങ്കിലും ഉണ്ടോ എന്ന്. മുഴുവനായിട്ട് എടുക്കണ്ട, എന്നാൽ ഷെയർ ചെയ്യാനെങ്കിലും നിന്റെ ഫാമിലി നിന്റെ കൂടെ വരുന്നുണ്ടോ എന്ന്. അങ്ങനെ ഓരോരുത്തരോടും ചോദിക്കുകയാണ് രത്നാകരൻ. ആരും റെഡിയല്ല, നിങ്ങളല്ലേ കൊന്നെ, അതിന്റെ പാപം നിങ്ങൾക്കാണ്, ഞങ്ങൾ എന്തിനാണ് പാപം ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണ് അവർ ചോദിക്കുക. അപ്പൊ തിരിച്ചു വന്നിട്ട് പറയും, നാരദരോട് പറയും, അയ്യോ ഇവര് അങ്ങനെയാണ് പറയുന്നത്, ഇപ്പൊ ഈ കർമ്മഫലങ്ങൾ പോകാനായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? പറയും, നീ ജപിക്കണം എന്ന് പറയും. പക്ഷെ എന്താണ് എന്നുണ്ടെങ്കിൽ തമോ ഗുണത്തില് മൂർധന്യായിട്ടുള്ള ആൾക്കാർക്ക് ആ ജപിക്കാനുള്ള രുചി വരില്ല, നാം ചൊല്ലാൻ കൂടി ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. അങ്ങനത്തെയും ആൾക്കാരുണ്ട് അത്രേ. അപ്പോ മര അപ്പൊ പറയും, കുഴപ്പമില്ല, നീ രാമാന്ന് ജപിക്കാൻ പറ്റില്ല, മര ജപിച്ചോ പറയും. എന്നിട്ട് മര ജപിച്ചു, അത് രാമ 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 എന്നുള്ളതായി മാറുകയാണ്. എന്നിട്ട് ആ നാമജപത്തിലൂടെ, അപ്പോ ആലോചിക്കണം, ഈ രത്നാകരൻ ജപിക്കാൻ തുടങ്ങുമ്പോ എന്താണ് ഭഗവാൻ എന്നറിയില്ല. ആൾക്കൂടി എന്താണ്, എന്നെ ആരും ശിക്ഷിക്കാൻ പാടില്ല, ഈ വന്യമൃഗങ്ങളെ കൊല്ലുന്നത് ഭീകരാണെന്നുള്ളത് ബോധം അവർക്കുണ്ട്, കാരണം അവർ സ്ഥിരം ചെയ്യുന്ന കാര്യമാണല്ലോ. ആ ഒരു അവസ്ഥ തനിക്ക് വരാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് ആരുടെ ഉള്ളിലുള്ളത്? രത്നാകരന്റെ ഉള്ളിലുള്ളത്. അങ്ങനെ ജപിച്ചു തുടങ്ങിയ രത്നാകരൻ എന്താണ്, ഒരു മുനിവര്യനായിട്ട് ഈ വിശുദ്ധ വസുദേവ സത്വത്തിലേക്ക് ഉയർന്ന് രാമായണം എഴുതി. സീതാദേവിയെ എന്താണ് പ്രഗ്നന്റ് ആയിരിക്കുമ്പോ ശ്രീരാമദേവൻ ഉപേക്ഷിച്ച് ഭരതൻ കൊണ്ടുവന്ന് വിടുമ്പോ വാൽമീകിയല്ലേ രക്ഷിക്കുന്നത്. ആ കഥയൊക്കെ അറിയാമല്ലേ ലവകുശന്മാരുടെയൊക്കെ. അപ്പൊ എത്ര വലിയ ഒരു വര്യനായിട്ടാണ് അവര് മാറിയത്. അപ്പൊ ഒരു രത്നാകരന് ആ ലെവലിൽ എത്താൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കലിയുഗത്തിൽ നമ്മൾക്ക് തന്നിട്ടുള്ള വരദാനായിട്ടുള്ള നാമസങ്കീർത്തനത്തിൽ കൂടി നമ്മൾക്ക് എന്തുകൊണ്ട് ഒരു സത്വഗുണത്തിലെങ്കിലും എത്താൻ സാധിക്കില്ല? നമ്മൾക്ക് ശ്രമിക്കാൻ തുടങ്ങാലേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മള് അക്ഷയ തൃതീയയെ കുറിച്ചിട്ട്, അക്ഷയ തൃതീയ അടുത്ത് വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾക്ക് അറിയാം അല്ലേ. അപ്പൊ ഈ ഒരു മിനിറ്റ്. അപ്പൊ ഈ അക്ഷയ തൃതീയയില് എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്നുള്ളത് നമ്മൾക്ക് നോക്കാം. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ കേട്ടോ, ഞാൻ അതിന്റെ അത് ഷെയർ ചെയ്യാം. ഒരു സെക്കൻഡ്. അക്ഷയ തൃതീയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ കേട്ടിട്ടുള്ളത് ശരിക്കും? അക്ഷയ തൃതീയ ദിനത്തില് വന്നിട്ട്, ഇത് വൈശാഖ മാസത്തിലെ ശോഭയുള്ള രണ്ടാഴ്ചയിലും 3-ാം ദിവസമാണ് അക്ഷയ തൃതീയ ആഘോഷിക്കുന്നത്. കാണാൻ സാധിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഹരേ കൃഷ്ണ. അപ്പൊ ഈ വൈശാഖ മാസമാണിത്. ഇത് ശുക്ലപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ അമാവാസി കഴിഞ്ഞിട്ട് പൗർണമി വരെയുള്ള സമയത്തിനാണ് ശുക്ലപക്ഷം എന്ന് പറയുക. അതിൽ തൃതീയ എന്ന് പറയുന്നത് ഏകാദശി ദ്വാദശി അങ്ങനെ വരും, 15 ദിവസങ്ങൾ. അതാണ് തൃതീയ. അതിൽ 3-ാമത്തെ ദിവസമാണ് എന്താ അക്ഷയ തൃതീയ നമ്മൾ ആഘോഷിക്കുക. ഈ അക്ഷയ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷയമില്ലാത്തത്. ക്ഷയമില്ലാത്തത് എന്ന് പറഞ്ഞാല്
ഒരിക്കലും നശിക്കാത്തത് എന്നാണ്. അപ്പോൾ ഒരു പുതിയ കാര്യം നമ്മൾ തുടങ്ങാനായിട്ട് ഏറ്റവും ശുഭമായിട്ട് നമ്മൾ ആ ദിവസം ഉപയോഗിക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ ദാനകർമ്മങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് ഹരേ കൃഷ്ണ മന്ത്രം ഇതുവരെ ജപിക്കാൻ തുടങ്ങാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അന്ന് ജപിക്കാൻ തുടങ്ങാം. ഭഗവത്ഗീത വായിക്കാൻ തുടങ്ങാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അന്ന് വായിക്കാൻ തുടങ്ങാം. ഭാഗവതം വായിക്കാൻ തുടങ്ങാം. അതെല്ലാം വളരെ നല്ലതാണ്. അതുമല്ല ഇപ്പൊ ഭഗവാന് വേണ്ടി എന്തെങ്കിലും ദാനം ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഒരു ഡൊണേഷൻ കൊടുക്കണം, അതിനും വളരെ നല്ല ദിവസമാണ് ഇത്. ഇനി പരമമായ ഭഗവാനോ ഭക്തർക്കോ ചെയ്യുന്ന ഇത് അപ്പൊ അന്ന് ഏതെങ്കിലും ഭക്തന്മാർക്ക് നമ്മളൊരു ഭക്ഷണം കൊടുക്കുക, അന്നദാനം കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാല് അതിന് ശാശ്വത ഫലങ്ങളാണെന്നുള്ളത് ഭഗവാൻ അത്രയധികം സംപ്രീതനാവും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അന്ന് ദാനം ചെയ്താൽ അത്രയും നല്ലതാണ്. ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഈ ഗോപൂജ എന്താണ് പശുക്കൾക്കൊക്കെ നമ്മൾ ഇത് ചെയ്യില്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അന്ന് വളരെ നല്ലതാണ്. ഇനി അക്ഷയ തൃതീയയുടെ പ്രാധാന്യം എന്താണെന്നാണ് പറയണത്. പരശുരാമൻ ഈ ദിവസമാണ് അവതരിച്ചത്. പറയാലോ അല്ലെ, ഭഗവാന്റെ എല്ലാ അവതാരങ്ങളിലുള്ള അവതാരമാണ് പരശുരാമൻ. പരശുരാമൻ എന്താ ചെയ്തത്? 21 തവണ ക്ഷത്രിയന്മാരെ മുഴുവൻ നശിപ്പിച്ചു എന്നുള്ളതാണ് പരശുരാമനെ പറ്റി പറയുക. ഇനി ഗംഗാദേവി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ഗംഗാദേവി ഭഗവാന്റെ ആ കാലടികളിൽ നിന്ന് ഗംഗാദേവി താഴത്തേക്ക് വന്നൂലെ, ഒരു ഐതിഹ്യം ഉണ്ടല്ലേ, വാമനന്റെ മൂന്നാമത്തെ ആകാശത്ത് കാല് വെക്കുമ്പോ എന്താ ഉണ്ടാവുന്നത്? അവിടുന്ന് ആ തൃപ്പാദങ്ങളിൽ നിന്ന് ഗംഗ താഴത്തേക്ക് വന്നു എന്നുള്ള ഒരു ഐതിഹ്യം കൂടി പറയാറുണ്ട്. ഇനി ത്രേതായുഗത്തിന്റെ ആരംഭം കുറിക്കുന്ന ദിവസം. ഇപ്പൊ ത്രേതായുഗം ആരംഭിച്ചത് ശ്രീരാമദേവൻ അവതരിച്ച ആ യുഗം ഉണ്ടല്ലോ, ആ യുഗം തുടങ്ങിയത് അന്നാണത്രേ. ഇനി സുദാമാവ് ദ്വാരകയിൽ കൃഷ്ണനെ സന്ദർശിച്ചു, അറിയാം. അപ്പൊ അന്നാണല്ലേ കുചേലൻ ആയിട്ട് പോയിട്ട് എന്താണ് കുബേരനായിട്ട് തിരിച്ചു വന്നു അല്ലെ സുദാമാവ്. അത്രയും സുഖ സൗകര്യങ്ങളാണ് ലഭിച്ചത്. അപ്പൊ അന്ന് ഭഗവാൻ എന്ത് ചെയ്താലും 10 മടങ്ങായിട്ട് നമുക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. ഇനി പാണ്ഡവന്മാർക്ക് സൂര്യദേവനിൽ നിന്ന് അക്ഷയപാത്രം. ഇത് നമ്മള് ദ്രൗപദി ദേവി അന്ന് ദുർവാസ മഹർഷി വരുമ്പോ ഭക്ഷണം കൊടുക്കാനുണ്ടാവില്ല അല്ലെ, അപ്പൊ അതിനു മുമ്പ് അത് ഓരോ കഥ അറിയാലോ അല്ലെ, അക്ഷയപാത്രത്തിന്റെ ഒരു വറ്റ് മാത്രം ഇരുന്നിട്ട് പിന്നെ അത് ഭഗവാൻ ഇതാക്കി കൊടുത്തില്ലേ. അപ്പൊ ഈ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഈ വനത്തില് അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത മാതിരി അക്ഷയപാത്രം ഭഗവാൻ നൽകിയത് അന്നാണത്രേ, ദ്രൗപദിയുടെ പ്രാർത്ഥനയിൽ സന്തോഷിച്ച്. ഇനി അടുത്തത് ഇനി വ്യാസദേവൻ മഹാഭാരതം രചിക്കാൻ തുടങ്ങിയത് ഈ ദിവസമാണ്. മഹാഭാരതം രചിക്കാൻ തുടങ്ങിയത് ഈ മഹാഭാരതം വ്യാസദേവൻ രചിച്ചത് കൊണ്ടാണ് നമ്മൾക്ക് ഈ ഭഗവത്ഗീത കിട്ടിയത് അല്ലെ. അതുകൊണ്ടാണ് ഭഗവത്ഗീത നമ്മൾക്ക് പഠിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്ക് എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പോകുന്നത്, നമ്മുടെ ശരീരം എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, അത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ശരീരം ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ നമ്മളിപ്പോ പഠിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ മഹാഭാരതം കാരണം കൊണ്ടാണ് അല്ലെ. ഇനി ലക്ഷ്മി ദേവിയിൽ നിന്ന് കുബേരന് സമ്പത്തും സമ്പത്തിന്റെ സംരക്ഷക സ്ഥാനവും ലഭിച്ചു. അപ്പൊ ലക്ഷ്മി ദേവി കുബേരനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നല്ല സമ്പത്ത് കിട്ടും നമ്മൾ പറയും അല്ലെ. അപ്പൊ ലക്ഷ്മി ദേവി കുബേരന് ആ ഒരു അനുഗ്രഹം കൊടുത്തത്, നിന്നെ പ്രാർത്ഥിച്ച എല്ലാവർക്കും നല്ല സമ്പത്തും ഐശ്വര്യവും ഉണ്ടാവും എന്നുള്ള ആ അനുഗ്രഹം ലക്ഷ്മി ദേവിയാണ് കുബേരന് കൊടുത്തത്. അത് അന്നാണത്രേ. ഇനി അന്നപൂർണ ദേവി ഈ ദിവസമാണ് പ്രത്യക്ഷപ്പെട്ടത്. അന്നപൂർണ ദേവി പ്രത്യക്ഷപ്പെട്ടത് ഈ ദിവസമാണ്. അപ്പൊ ഒരുപാട് നല്ല ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഇതേമാതിരി സഹായങ്ങൾ ചെയ്യാൻ സാധിക്കുന്നവർക്ക് സഹായം ചെയ്യൂ. ഭഗവാന് വേണ്ടി എന്തെങ്കിലും എന്താ പറയാ, നിങ്ങൾ കഴിയുന്ന വിധം എന്തെങ്കിലും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അതുപോലെ അന്നദാനം വരെ എന്തെങ്കിലുമൊക്കെ നടത്തുക. അത്രയും ഇത് നമ്മൾ സ്വർണം കളക്ട് ചെയ്യാനുള്ള ദിവസമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ സ്വർണം ശേഖരിച്ച് വെക്കാനുള്ള ദിവസമല്ല അത്, മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട ദിവസമാണ്, ദാനം ചെയ്യേണ്ട ദിവസമാണ്. ശരിക്കും അക്ഷയ തൃതീയയുടെ പ്രാധാന്യം മനസ്സിലാക്കുക. അതിനനുസരിച്ച് എല്ലാവരും എന്താ പറയാ, കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒരു സംശയം ഉണ്ടായിരുന്നു. അതായത് നമ്മള് ചെറുപ്പം മുതലേ കേട്ടുവരുന്നതാണ് ഈ രാമ എന്നുള്ളത് മലയാളത്തിലെ വേർഡല്ലേ, രാമൻ. അതായത് മരം എന്നുള്ളത് മലയാളത്തിലെ വേർഡല്ലേ. അപ്പൊ അന്ന് ആ കാലഘട്ടത്തിൽ മലയാളം എന്നുള്ള ഭാഷ ഉണ്ടായിരുന്നോ? മലയാളമല്ലല്ലോ മര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃതത്തിലെ മരിക്കുക എന്നുള്ളതാണ് പ്രഭുജി. അതെ, അത് ശരി. ഓക്കെ. അല്ലാതെ മരം ഓക്കെ, സംസ്കൃതം അറിയാം. മര എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നുള്ളതാണ്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാട്ടിലൊക്കെ ഗുരുവായൂരിൽ രാമ ഹരേ രാമ എന്നാ പറയുന്നത്. ഇവിടെ നമ്മൾ പറയുമ്പോ ഹരേ കൃഷ്ണ എന്നല്ലേ പറയുന്നത്. അത് നമ്മൾ ഇതിന് മുമ്പത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞല്ലോ മാതാജി. ഹരേ കൃഷ്ണ മന്ത്രമാണ് ചൈതന്യ മഹാപ്രഭു തന്നിട്ടുള്ളത്. ഹരേ രാമ എന്നുള്ളത് മന്ത്രം ഉണ്ട്, അത് നമ്മുടെ വേദഗ്രന്ഥങ്ങളിൽ ഉള്ളതാണ്. പക്ഷെ അത് നമ്മൾ ചൊല്ലുമ്പോ എപ്പോഴും ചൊല്ലാൻ പാടില്ല.
നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് അങ്ങനെയൊക്കെയാണ് അത് ചൊല്ലാൻ പാടുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾക്ക് തന്നിട്ടുള്ളത്. അത് ഏത് സമയത്തും 24 മണിക്കൂറും നമ്മൾക്ക് ജപിക്കാം. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴാണ് മരിക്കണമെന്ന് നമ്മൾക്ക് പറയാൻ പറ്റുമോ മാതാജി? നമ്മൾക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? അപ്പൊ നമ്മൾ ശുദ്ധമായിട്ട് നോക്കിയിട്ട് നാമം ജപിക്കാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ മരിക്കുന്ന സമയത്ത് നാമം ജപിക്കാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് തന്നിട്ടുള്ള മന്ത്രമാണ്, അത് എപ്പോ വേണമെങ്കിലും ജപിക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എപ്പോഴും മനസ്സിൽ ഹരേകൃഷ്ണ മന്ത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്നവരെയാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ പറഞ്ഞില്ലേ. അപ്പൊ അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിരന്തരമായിട്ട് നമ്മൾ ജപിക്കണം. മാതാജി അക്ഷയതൃതീയ എന്നാ തുടങ്ങണേ? അക്ഷയതൃതീയ എന്നാ തുടങ്ങണേ? അക്ഷയ തൃതീയ മാർച്ച് എനിക്ക് കറക്റ്റ് ആയിട്ട് അതിന്റെ ദിവസം അറിയില്ല കേട്ടോ, ഞാൻ നോക്കണം. അക്ഷയതൃതീയ 30-ാം തീയതി ബുധനാഴ്ച. ബുധനാഴ്ചയാണ്. 30 വരുന്നത്. 30-ാം തീയതി. അപ്പൊ മാതാജി നമ്മള് തൃതീയ എന്ന് പറയുന്ന ആ ഒരു ദിവസം മാത്രമാണ് മാതാജി, അത് തുടങ്ങലല്ല. ശരിക്കും ആ ഒരു പ്രത്യേക ദിവസത്തിനാണ് നമ്മൾ പറയുന്നത് അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. അതിപ്പോ നമ്മള് അതിനെ എന്താ പറയാ വ്യവസായവത്കരിച്ചിട്ട് നമ്മൾ സ്വർണം വാങ്ങാന്നുള്ളൊരു ലെവലിൽ നമ്മൾ അതിനെ കാണുന്നു. പക്ഷെ അതല്ല യഥാർത്ഥം. നമ്മൾ ദാനം ചെയ്യുന്നതിനാണ് നമ്മൾക്ക് പുണ്യം കിട്ടുന്നത് അന്ന്, മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന്. ഹരേ കൃഷ്ണ മാതാജിന്റെ ഇവിടെ സപ്താഹം ഉണ്ട്, അപ്പൊ അതിൽ നമ്മൾ അന്നദാനത്തിന് കൊടുത്താലും പോരെ മാതാജി? മതി മാതാജി, മതി, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം മാതാജി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇസ്കോൺ ഇപ്പോ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ ഇതിലാണ് നിങ്ങൾ ഇത് പഠിച്ചുകൊണ്ടിരിക്കണല്ലേ. അപ്പൊ ആ ഭഗവാന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഓൺലൈനായിട്ട് എന്തെങ്കിലും കുറച്ച് എമൗണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാം, അങ്ങനെ സാധിക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കാം. അത് അങ്ങനെ മതി. അക്ഷയ തൃതീയക്ക് തന്നെ മാതാജി? ആ അക്ഷയ തൃതീയയുടെ അന്ന് നമ്മൾക്ക് കൊടുക്കാം, അത് വളരെ നല്ലതാണ്. എവിടേക്ക് അത് എല്ലാവരുടെയും സൗകര്യമാണ്, അതൊന്നും കമ്പൽഷൻ അല്ല മാതാജി. നമ്മുടെ മനസ്സ് പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യാം. അതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി തരണമെന്ന് മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഡേറ്റ് അറിയണ്ടേ മാതാജി? അപ്പൊ കറക്റ്റ് ഡേറ്റ് അറിയണ്ടേ? അതാണ് ഏപ്രിൽ 30 എന്നുള്ളതാണ് പറഞ്ഞത്. നോക്കി നോക്കിയോളൂ, ഒന്നുകൂടി കൺഫേം ചെയ്തോളൂ. ഹരേ കൃഷ്ണ. നമ്മൾ അവസാനിപ്പിക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വാഞ്ച കൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ കി ജയ്. പ്രഭാത് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ.